ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। हरे कृष्ण। सूर्य माता जी स्क्रीन शेयर അല്ല അഡീഷൻ ഉണ്ടോ ഇതിനെക്കാട്ടിലും? ഉണ്ടെങ്കിൽ അത് ചെയ്യും, മാതാജി ചെയ്യും. നമ്മൾ ആദ്യം ചെയ്ത പ്രസന്റേഷൻ അല്ലേ? അതെ, അത് ചെയ്യാം മാതാജി. അല്ല, അത് ഞാനിപ്പോ ഇട്ടിട്ടുണ്ട്. മാതാജിക്ക് പിന്നെ കൂടുതൽ പറയണമെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ ഇന്ന് 18 ദിവസം കൊണ്ട് ഗീത മനസ്സിലാക്കുന്ന 18 ദിവസത്തെ കോഴ്സിലേക്ക് കടക്കുകയാണ്. പക്ഷെ ഇന്ന് ഓറിയന്റേഷന്റെ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവത്ഗീതയെ കുറിച്ച്, ഇസ്കോൺ മംഗളൂരുവിനെ കുറിച്ച് നമ്മൾ എന്തെല്ലാം പഠിക്കാൻ പോകുന്നു അതിനെ കുറിച്ചെല്ലാം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് നാളെ മുതൽ ക്ലാസ് ആരംഭിക്കാനാണ് നിർദ്ദേശമുള്ളത്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ നിങ്ങൾ എല്ലാവരും പരിചയപ്പെടുക. എൻ്റെ പേര് അമ്മിനി, ഞാനാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ 18 ദിവസം നമ്മൾ ഗീത 18 അധ്യായമാണ്, ഭഗവത്ഗീത 18 അധ്യായമാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ 700 ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരധ്യായം വെച്ചിട്ട് നമ്മൾ 18 ദിവസം കൊണ്ട് ഭഗവത്ഗീതയുടെ ഒരു അടിത്തറ അല്ലെങ്കിൽ അതിന്റെ ഒരു ബേസിക് മാത്രമായിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നീട് ഫർദർ സ്റ്റഡി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത കോഴ്സിലേക്കും നിങ്ങൾക്ക് ചേരാം. അപ്പോൾ 18 ദിവസം കൊണ്ട് ഭഗവത്ഗീതയെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ, ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം നമ്മൾ ഒരുമാതിരി മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇസ്കോൺ മംഗളൂരു രാധാ ഗോവിന്ദ ടെമ്പിൾ ആണ് ഇതിന്റെ ഓർഗനൈസേഷൻ എല്ലാം ചെയ്യുന്നത്. ഓൺലൈൻ ഗീത ക്ലാസ് അദ്ദേഹമാണ്. ക്ഷേത്രം പ്രസിഡന്റ് നാമനിഷ്ഠ ദാസ് അദ്ദേഹമാണ് ഇതിന്റെ എല്ലാം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇസ്കോൺ മംഗളൂരുവിലെ രാധാ ഗോവിന്ദ ഡീറ്റീസ് വിഗ്രഹമാണ്. ശ്രീല പ്രഭുപാദർ അദ്ദേഹമാണ് ഭഗവത്ഗീത യഥാരൂപം തർജ്ജമ ചെയ്തിരിക്കുന്നത്. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കർണാടകയിൽ മംഗളൂരുവിൽ ആണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 18 ദിവസത്തെ കോഴ്സ് നമ്മൾ എന്തെല്ലാം പഠിക്കുന്നു? ദിവസം 1 മണിക്കൂർ വീതമാണ് ക്ലാസ്. നമ്മളുടെ ക്ലാസ് ഇപ്പോൾ 7 മണി മുതൽ 8 മണി വരെ ആയിരിക്കും ക്ലാസ്. ചിലപ്പോൾ ഒരു 10 നിമിഷം കൂടി എന്ന് വരാം. പിന്നീട് നിങ്ങൾക്ക് ശ്ലോകം വായിച്ച് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ശ്ലോകം വായിക്കുവാനായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 10 നിമിഷം മുമ്പേ നമ്മൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ശ്ലോകം വായിക്കാനും നമ്മൾ പഠിക്കാം. ആക്ച്വലി 7 മണി മുതൽ 8 മണി വരെ നമ്മൾ ക്ലാസ് മാത്രമായിരിക്കും എടുക്കുക. അതിലും കൂടുതൽ നിങ്ങൾക്ക് ശ്ലോകം വായിക്കാനെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ നമ്മൾ ജോയിൻ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു അധ്യായം ഒരു ദിവസം വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഓരോ അധ്യായത്തിന്റെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്ത് പഠിക്കുന്നു. ബാക്കിയുള്ള ശ്ലോകങ്ങൾ നമ്മൾ വായിച്ചു പോകും. ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദ്യോത്തരവേള ഉണ്ട്. ക്ലാസ്സിന് ശേഷം നിങ്ങൾ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം വരുന്നതെല്ലാം നിങ്ങൾ എഴുതി വെക്കുക. കൂടാതെ ക്ലാസ് നടക്കുമ്പോഴും നിങ്ങൾക്ക് പ്രധാനമായിട്ട് തോന്നുന്ന പോയിന്റുകൾ നിങ്ങൾ എഴുതി വെക്കാം. അപ്പോൾ
ചോദ്യങ്ങൾ മാത്രം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, എന്ത് ചോദ്യവും ചോദിക്കാം. പക്ഷേ നമ്മുടെ അന്നത്തെ ക്ലാസ്സിന്റെ ടോപ്പിക്കിനോട് അനുബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ഞാൻ പറ്റുന്ന വിധത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം. പക്ഷേ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം, ക്ലാസ്സിനിടയിൽ ആരുമൊന്നും ഡിസ്റ്റർബ് ചെയ്യേണ്ട. കാരണം അത് ക്ലാസ്സിന്റെ ഫ്ലോയിനെയും അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സമയം തരുന്നതായിരിക്കും. എല്ലാവരും ക്ലാസ് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചെയ്യുക. പിന്നീട് ദിവസവും ഈ നമ്മൾ എടുക്കുന്ന ഓരോ അധ്യായത്തിന്റെയും ക്വിസ് ഉണ്ടാകും. അത് ക്വിസ് എങ്ങനെയാണ് ചെയ്യുന്നത് അതെല്ലാം സൂര്യമാതാജി നമ്മുടെ അഡ്മിൻ അവർ പറഞ്ഞു തരും. അപ്പോൾ ആ ലേൺ ഡാഷ് പ്ലാറ്റ്ഫോമിലാണ് ക്വിസ്. നമ്മൾ ഇസ്കോണിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് ക്വിസ് ചെയ്യണം. അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് തന്നെ പറഞ്ഞു തരാവുന്നതാണ്. പിന്നീട് ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ്. മാതാജി ഇത് ജോയിൻ ചെയ്യുന്നത് എങ്ങനെ, രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ മാതാജി പറഞ്ഞു കൊടുക്കുമോ? മാതാജി ഹരേ കൃഷ്ണ മാതാജി, പറഞ്ഞു കൊടുക്കാം മാതാജി. നമുക്ക് മാതാജി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെ ഒക്കെ ലിങ്ക് ചാറ്റ് ബോക്സിൽ ഇടാം. അപ്പൊ അവർ അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തോട്ടെ, ലൈക്ക് ചെയ്തോട്ടെ, ഫോളോ ചെയ്തോട്ടെ. ശരി ശരി. അപ്പോൾ ഇസ്കോൺ മംഗളൂരു, ഇതാണ് ഇസ്കോൺ മംഗളൂരുവിന്റെ വെബ്സൈറ്റ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മംഗളൂരു. അപ്പോ കാരണം ഇവര് പ്രത്യേകം പറയാൻ കാരണം എന്തെന്ന് വെച്ചാല് മംഗളൂരുവിൽ 3 ഇസ്കോൺ ഉണ്ട്. അപ്പൊ നമ്മൾ ഓൺലൈൻ ക്ലാസ് ഇപ്പോൾ പഠിക്കുന്നത് രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മംഗളൂരു ഇവരിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ, നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ഇത് തന്നെ നിങ്ങൾ കൊടുക്കണം. ഇസ്കോൺ മംഗളൂരു രാധാ ഗോവിന്ദ ടെമ്പിൾ എന്ന പേര് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്താൽ ഈ സൈറ്റിലേക്ക്, ഈ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഈ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ, അവിടെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ, ഇവരുടെ ഇസ്കോൺ മംഗളൂരുവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ ഉണ്ട്. ആ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് പഴയ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. അതുകൂടാതെ അമ്പലത്തിന്റെ വിശേഷപ്പെട്ട ഉത്സവങ്ങളെല്ലാം യൂട്യൂബ് ചാനലിൽ വീഡിയോസ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ വേറെ വിശേഷപ്പെട്ട വേറെ ലാംഗ്വേജുകളിലെയും എല്ലാ ലാംഗ്വേജുകളിലെയും ലെക്ചേഴ്സ്, പ്രധാനപ്പെട്ട ആചാര്യന്മാരുടെ ലെക്ചേഴ്സ് ഉണ്ട്, അത് പ്രഭാഷണങ്ങൾ, അത് കേൾക്കുവാൻ സാധിക്കും. പിന്നെ അമ്പലത്തിലെ മംഗളാരത്തി മുതലായ പൂജകൾ, അതെല്ലാം യൂട്യൂബിലൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ യൂട്യൂബ് എല്ലാവരും സൈൻ ഇൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോ അത് എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത് വെബ്സൈറ്റിൽ കയറാനുള്ള ലിങ്ക് മാതാജി ഇപ്പോൾ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വയം അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് സെർച്ച് ചെയ്യാവുന്നതാണ്. യൂട്യൂബ് ചാനലിന്റെയും ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനലിലും നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം അത് അമ്പലത്തിൽ നിന്നും അത് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും എന്നതുകൊണ്ട് തന്നെ. അപ്പോ യൂട്യൂബിൽ ഇതുവരെയുള്ള 2 വർഷമായി ഇപ്പോൾ നമ്മൾ 18 ദിവസത്തെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ 18 ദിവസത്തെ കോഴ്സിന്റെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂട്യൂബിൽ പോയിട്ട് ഒരു പ്ലേ ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ക്ലാസ് എല്ലാം കാണാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ അമ്പലത്തിലെ പൂജകൾ, വിശേഷ ദിവസങ്ങളിലെ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അഷ്ടമി രോഹിണിയിലെ അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലെ കാര്യക്രമങ്ങൾ, ഉത്സവങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് യൂട്യൂബിലൂടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ആ യൂട്യൂബിൽ രജിസ്റ്റർ ചെയ്തിട്ട് അതെല്ലാം നോക്കി കാണണം, വീഡിയോസ് എല്ലാം സെർച്ച് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നീട് ഫേസ്ബുക്ക് പേജിലൂടെയാണ് നമ്മൾ നമ്മുടെ കോഴ്സിന്റെ എല്ലാം രജിസ്ട്രേഷൻ നമ്മൾ നടത്തുന്നത് ഇപ്പോൾ ഫേസ്ബുക്ക് പേജിലൂടെ. അപ്പോൾ അതിനും ഇസ്കോൺ മംഗളൂരുവിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് അതിലും രജിസ്റ്റർ ചെയ്തിട്ട് കയറാവുന്നതാണ്. ഇതാണ് ഇസ്കോൺ രാധാ ഗോവിന്ദ ടെമ്പിൾ മംഗളൂരു. ഇതാണ് ഫേസ്ബുക്ക് പേജിന്റെ നെയിമായിട്ടുള്ളത്. അപ്പോൾ ഇതിലും സൈൻ ഇൻ ചെയ്തിട്ട് നിങ്ങൾ കയറി നിങ്ങൾ ഇതിലൂടെ വിവിധ കോഴ്സുകളെ കുറിച്ച്, ഏതെല്ലാം കോഴ്സുകളുണ്ട് അതിനെ കുറിച്ചും ഐഡിയ നിങ്ങൾക്ക് ലഭിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനും എല്ലാം വളരെ എളുപ്പമായിരിക്കും. പിന്നീട് ഡെയിലി ക്വിസ്, ഇതാണ് നമ്മളുടെ ഓരോ ദിവസവും നമ്മൾ ക്ലാസ് കഴിയുന്നതോടുകൂടി നമുക്ക് ക്വിസ്
ചെയ്യേണ്ടത് എങ്ങനെയാണ്? മാതാജി ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അവരെ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യിപ്പിക്കണം എന്നാണ് പ്രഭു പറഞ്ഞിരിക്കുന്നത്. ചെയ്യാം മാതാജി. അപ്പോൾ നിങ്ങൾ അതിന് കുറച്ച് ആദ്യം രജിസ്റ്റർ ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതിപ്പോൾ സൂര്യ മാതാജി നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നാളെ മുതൽ നിങ്ങൾ എന്തായാലും ക്വിസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ മാതാജി കാണിച്ചു തരുമ്പോൾ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് വളരെയധികം എളുപ്പമായിരിക്കും. കാരണം നിങ്ങൾ ക്വിസ് ഓരോ ദിവസവും ചെയ്ത 18 ദിവസത്തെയും ക്വിസ് കഴിയുമ്പോഴേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. 18 ദിവസത്തെയും ക്വിസ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കണം. 80% കൂടുതൽ മാർക്കും വാങ്ങിക്കണം. അപ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ആ പേജിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഇപ്പോൾ പറഞ്ഞു തരുന്നതാണ്. ഓരോ അധ്യായത്തിനും 10 ക്വസ്റ്റ്യൻസ് വീതം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ ക്ലാസ്സിൽ വെച്ചിട്ട് ഡേ 0 ക്വിസ് എങ്ങനെ ചെയ്യാം എന്ന് മാതാജി ഒരു ഡെമോ കാണിക്കും. നിങ്ങൾ അതെല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളും അത് ചെയ്യുക. കാരണം അപ്പോൾ നാളെ മുതലുള്ള ക്വിസ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. 10 ചോദ്യങ്ങൾ ഉണ്ടാകും. 10 ചോദ്യങ്ങൾക്കും ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ ആൻസറും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ശരിയായ ആൻസർ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചോദ്യം ശരിയാണോ, നിങ്ങളുടെ ഉത്തരം ശരിയാണോ ഇല്ലയോ എന്ന് ആ പേജിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ചോദ്യം തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് ആ ഉത്തരം തെറ്റായി എന്ന് അതിൽ അപ്പോൾ തന്നെ അതിന്റെ ഉത്തരം കറക്റ്റ് ആൻസർ വരും. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അങ്ങനെ 10 ചോദ്യങ്ങളും ചെയ്യുക. 10 ചോദ്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 80-ൽ കുറവ് മാർക്ക് വന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ കൂടെ അറ്റംപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും സാധ്യമാകുന്നതാണ്. റീ അറ്റംപ്റ്റ് അപ്പോൾ തന്നെ ചെയ്യാവുന്നതാണ്. അതിനും സാധ്യമാകുന്നു. അങ്ങനെ നിങ്ങൾ 18 ദിവസത്തെയും 18 അധ്യായത്തിന്റെയും ക്വിസ് നിങ്ങൾ ചെയ്തു തീർക്കണം. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഡേ 18ാമത്തെ അധ്യായവും കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പേജിൽ നിന്ന് തന്നെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ സൂര്യ മാതാജി എങ്ങനെ നിങ്ങൾ ക്വിസിന് വേണ്ടി വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം, അതിൽ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാനും യൂസർ ID പാസ്വേഡ് എല്ലാം കൊടുക്കാനുണ്ട്. നിങ്ങളുടെ പേര് കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് ഏത് പേര് വരണം ആ പേര് തന്നെ കൊടുത്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതുവഴി ശരിയായ പേരിലൂടെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. മാതാജി കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ അതിനു വേണ്ടി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ, മാതാജി കാണിച്ചു തരുമ്പോൾ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. മാതാജി സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ടോ? സ്ക്രീൻ ഷെയർ ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. ഞാനിത് സ്റ്റോപ്പ് ചെയ്യണോ? സ്റ്റോപ്പ് ചെയ്യണം മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ഇന്നിപ്പോ 0 ബാച്ച് എന്ന് പറഞ്ഞിട്ടാണ് പ്രവചി എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മാതാജി പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങള്. അപ്പൊ അതിൽ നമുക്ക് ഓരോ കാര്യങ്ങളും ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ആദ്യം നമ്മള് മാതാജി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് പേജ് ഇതാണ്. സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലെ മാതാജി? അപ്പൊ നമ്മുടെ വെബ്സൈറ്റ് ഇതാണ്, ഇസ്കോൺ മാംഗ്ലൂരിന്റെ വെബ്സൈറ്റ് ഇതാണ്. അതിൽ കയറാനുള്ള ലിങ്ക് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്, iskonmangaluru.com എന്ന് പറഞ്ഞിട്ട്. അതിൽ കയറിയെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നമ്മുടെ ഡിഫറെന്റ് കോഴ്സസ് ഇപ്പൊ ഓരോ 18 അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days, പിന്നെ നമുക്ക് 2nd ലെവൽ ഉണ്ട്, ഭക്തിവൃക്ഷ കോഴ്സ്, 3rd ലെവൽ ഭക്തിവൃക്ഷ കോഴ്സ്, പിന്നെ ഭക്തിശാസ്ത്രി കോഴ്സ്, അങ്ങനെ പലതരം ഇത് കാണും. അപ്പൊ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലായി ഇപ്പൊ മലയാളം നമ്മുടെ എല്ലാ ലാംഗ്വേജസിന്റെ ഉണ്ടാവും. ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, അങ്ങനെ ഒരുപാട് ലാംഗ്വേജസ് ഉണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് മലയാളം ആയതുകൊണ്ട് നമ്മൾ ആദ്യം അറ്റൻഡ് ചെയ്യേണ്ടത് അണ്ടർസ്റ്റാൻഡ് ഗീത 18 days 0 day ആണ്. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ ഞാനൊരു ലിങ്ക് പോസ്റ്റ് ചെയ്യാം. ആ ലിങ്കിൽ കയറിയെന്ന് വെച്ചാൽ ക്വിസിന്റെ പേജ് ഓപ്പൺ ആകും. ഇപ്പൊ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന ആ ലിങ്ക് ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ https iskonmangaluru.com quizzes എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ അത് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരിക. ഇപ്പൊ മാതാജി നമുക്ക് സ്ലൈഡിൽ കാണിച്ചു തന്ന പോലെ ഇങ്ങനെ ഒരു പേജാണ് വരിക. അപ്പൊ ഈ പേജ് ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ വേണ്ടത് ഏതാന്ന് വെച്ചാൽ മലയാളമാണല്ലോ. അപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെ ചെയ്യണമെങ്കിലേ നമുക്കത് സൗകര്യമാവുള്ളൂ. ചിലർക്ക് അത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ പിന്നെ ഇപ്പൊ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പൊ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന് ശേഷം നമുക്ക് ഇത് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഒരു സങ്കല്പം എടുക്കാനുണ്ട്. അപ്പൊ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ സങ്കല്പം എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ലിങ്ക് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടെ രജിസ്റ്ററിൽ അണ്ടർസ്റ്റാൻഡ് ഗീത ലെവൽ 1 മലയാളം ഉണ്ട്. അപ്പൊ അതിൽ നമ്മൾ പോയി നമ്മുടെ പേരും ഡീറ്റെയിൽസും രജിസ്റ്റർ ചെയ്യണം. സോറി, അതെ അതെ, ഓക്കെ, ഓൾറെഡി രജിസ്റ്റേർഡ്. ഓക്കെ, അപ്പൊ നമുക്കിത് മലയാളമാണല്ലോ വേണ്ടത്. അപ്പൊ മലയാളം എടുക്കുക ആദ്യം. മലയാളം എടുക്കുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓൾ കോഴ്സസിൽ ഇപ്പൊ നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഞാനിത് ഓൾറെഡി സൈൻ ഇൻ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്ന. ഒരു മിനിറ്റ് കേട്ടോ. അപ്പൊ ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ആണ് വരുന്നത്. അതിന് മുമ്പ് നമ്മൾ ഈ ഹോം പേജ് എടുത്തു എന്ന് വെച്ചാൽ ഓൾ കോഴ്സസ് ക്ലിക്ക് ചെയ്യണം. ഓൾ കോഴ്സസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ രജിസ്റ്റർ എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട് അല്ലെ. ഹോം, ഓൾ കോഴ്സസ്, ഫോറം, രജിസ്റ്റർ, ലോഗിൻ, കോൺടാക്ടസ്. അപ്പൊ അതിൽ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുന്നത് നമ്മൾ ക്വിസിനാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്തത്, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഇപ്പൊ ക്ലാസ്സിലുള്ളത് നമ്മൾ ഈ കോഴ്സിനാണ് രജിസ്റ്റർ ചെയ്തത്. വീണ്ടും നമ്മൾ ക്വിസിന് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ക്വിസുകളെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു പേജ് വരും, രജിസ്ട്രേഷൻ ഫോം എന്ന് പറഞ്ഞിട്ട് നെയിം, കോണ്ടാക്ട് ഇൻഫോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ് വരുന്നുണ്ടാവും. അപ്പൊ അതിൽ ആദ്യം നമ്മുടെ പേരടിച്ചു കൊടുക്കാം. നമ്മുടെ പേര് അടിച്ചു കൊടുക്കാം. നമുക്കിപ്പോ നിങ്ങളുടെ പേര് എന്താണോ ആ പേര് നിങ്ങൾക്ക് ഫുൾ ആയിട്ട് സർട്ടിഫിക്കറ്റിൽ എന്ത് പേരാണോ നിങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നത് ആ പേര് അടിച്ചു കൊടുക്കുക അവിടെ. പിന്നെ വീണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എന്താണ്, അത് ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്നൊക്കെ പറഞ്ഞിട്ട് അത് അടിച്ചു കൊടുക്കാം. പിന്നെ അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ ഐ ഡി, ഏത് ഇമെയിൽ ഐ ഡി ആണോ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഫസ്റ്റ് ലെവലിൽ ചേരുന്ന സമയത്ത് ഫസ്റ്റ് ലെവലിൽ കൊടുക്കുന്ന ഇമെയിൽ ഐ ഡി തന്നെ നമ്മൾ ഇനിയുള്ള ലെവലിലേക്ക് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് അത്രയും സൗകര്യമായിരിക്കും. കാരണം ഈ ഇമെയിൽ ഐ ഡിയും ഫോൺ നമ്പറും നമ്മുടെ പേരും വെച്ചിട്ടാണ് നമുക്ക് ഈ അറ്റൻഡൻസും ക്വിസും ഒക്കെ രജിസ്റ്റർ ചെയ്യുന്നത്. അറ്റൻഡൻസ് ലിങ്ക് ഞാൻ ഇന്ന് അയച്ചിട്ടില്ല, ഞാൻ അയക്കാം. അപ്പോൾ അറ്റൻഡൻസും മറ്റുമൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത്. അറ്റൻഡൻസ് ജസ്റ്റ് ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്നതാണ്, നിങ്ങളുടെ ഡീറ്റെയിൽസ് മാത്രം ഫില്ല് ചെയ്താൽ മതി. അപ്പൊ 85% അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫസ്റ്റ് ലെവൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ 18 ദിവസത്തെ ക്ലാസ്സിൽ നിങ്ങൾ മിനിമം ഒരു 13-14 ക്ലാസ് എങ്കിലും വരണം. പിന്നെ അടുത്തത് വേണ്ടത് നമുക്ക് ഓരോ ക്വിസിലും 18 ദിവസത്തിന്റെ ഓരോ ക്വിസിലും 10 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ 10 ക്വസ്റ്റ്യൻസിൽ മിനിമം 8 ക്വസ്റ്റ്യൻ എങ്കിലും കറക്റ്റ് ആയിരിക്കണം. അതായത് 80% മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് അടുത്ത ലെവലിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നതിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ പേര്, മെയിൽ ഐ ഡി, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ്. നിങ്ങൾക്ക് ഏത് പാസ്വേഡ് ആണോ സൗകര്യമായിട്ടുള്ളത്, ഇപ്പൊ ഭഗവത്ഗീത എന്നാണ് സൗകര്യമെങ്കിൽ അത് തന്നെ അടിച്ചു കൊടുക്കുക. കാരണം നമുക്ക് ഇതിനു വേണ്ടി ഭഗവത്ഗീതയുടെ ഈ കോഴ്സിന് വേണ്ടി എടുക്കുന്നതുകൊണ്ട് അതിൽ നമുക്ക് ഓർമ്മ വരാൻ പറ്റുന്ന രീതിയിൽ ഒരു പാസ്വേഡ് കൊടുക്കുക. ആ പാസ്വേഡ് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഐ എം നോട്ട് എ റോബർട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴെ 2 നോട്ടിഫിക്കേഷൻ ബോക്സ് കൂടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഈ 2 ബോക്സും ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ എന്ന് കൊടുത്തു എന്ന് വെച്ചാൽ നമ്മുടെ പേര് ഇവിടെ രജിസ്റ്റർ ആയി. ഓൾറെഡി ഞാൻ രജിസ്റ്റർ കൊടുത്തത് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് വീണ്ടും ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് വരും. അപ്പൊ നമ്മൾ രജിസ്റ്ററിന് കൊടുക്കണം. അപ്പൊ നമുക്ക് ആ കോഴ്സിന് രജിസ്റ്റർ ആയി എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരും. ശേഷം നമ്മൾ ആ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ലോഗിൻ ചെയ്യാണ് വേണ്ടത്. അപ്പൊ നമ്മൾ ഇവിടെ ലോഗിൻ പേജിൽ പോവുക. ഇവിടെ മേലെ കാണാം രജിസ്റ്ററിന്റെ തൊട്ടടുത്ത് തന്നെ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയ പേജ് വരും. അത് ഈ പേജിൽ നമ്മൾ ലോഗിൻ ചെയ്യണം. മെയിൽ ഐ ഡി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം, അല്ല നിങ്ങൾ വല്ല യൂസർ നെയിം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ലോഗിൻ ചെയ്യാം. പാസ്വേഡ് കറക്റ്റായി അടിച്ചു കൊടുക്കണം. ചില സമയം പാസ്വേഡ് കറക്റ്റായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ, ചിലർക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പ്രൈവറ്റ് പേഴ്സണലായിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് മെസ്സേജ് അയക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വേറൊരു മെയിൽ ഐ ഡി നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും, iskonmangaluru.com. അപ്പൊ ആ ഒരു മെയിൽ ഐ ഡിക്ക് മെയിൽ അയച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള റെസ്പോൺസ് കിട്ടും ഉടനടി. ഇപ്പൊ അതിനുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്, അവർ റെസ്പോണ്ട് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ട് റെസ്പോണ്ട് ചെയ്യാം. ശേഷം നമ്മൾ മെയിൽ ഐ ഡിയും പാസ്വേഡും കൊടുത്തതിന് ശേഷം ലോഗിൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പൊ ആദ്യം രജിസ്റ്റർ ചെയ്യണം,
ശേഷം ആ ലോഗിൻ ID കൊടുത്തിട്ട് നമ്മൾ ലോഗിൻ ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ എല്ലാ കോഴ്സസും അവിടെ വരുന്നത്. എല്ലാ കോഴ്സസും അവിടെ വരും. അപ്പൊ നമ്മൾ അതിനുശേഷം ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഹോം പേജിൽ പോയി സെലക്ട് കോഴ്സ് പോയി നോക്കിന്ന് വെച്ചാൽ നമുക്കിതാ ഇങ്ങനെ മലയാളം കോഴ്സ് എല്ലാ കോഴ്സും കാണാം. ഇപ്പൊ ഡേ 0 അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് day 1 അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് day 1 അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ഓരോ day 1 day 2 എല്ലാം അറ്റൻഡ് ചെയ്താൽ മാത്രമേ അടുത്തതുള്ളത് അറ്റൻഡ് ചെയ്യാം. അതായത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് വേറൊരു കോഴ്സ് വേറൊരു അധ്യായം എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളിപ്പോ മലയാളം ആണല്ലോ വേണ്ടത്. അപ്പൊ മലയാളത്തിന്റെ അണ്ടർസ്റ്റാൻഡ് 18 ഗീത അതിന്റെ മലയാളം എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. മലയാളം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന്റെ ക്വിസ് പേജ് ഓപ്പൺ ആവും. ഇതാണ് മലയാളത്തിന്റെ ക്വിസ് പേജ്. Q1 എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അവിടെ ക്വിസ് പേജ് ഓപ്പൺ ആവും. സ്റ്റാർട്ട് ക്വിസ് കൊടുക്കണം. ഇത് കറക്റ്റ് ആയിട്ട് നോക്കണേ, കാരണം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ കൺഫ്യൂഷൻ വരും. ഇവിടെ എന്താ ഇങ്ങനെ ഒന്നുമില്ല എന്നൊന്നും വിചാരിക്കരുത്. ഈ Q1 കൊടുക്കുമ്പോഴാണ് നമുക്ക് അടുത്ത ക്വിസ് പേജ് ഓപ്പൺ ആവുന്നത്. അപ്പൊ അതില് നമുക്ക് ഒരു 10 ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ മാതാജി പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ 10 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അത് വളരെ എളുപ്പമാണ്. മാതാജി ആ ക്വസ്റ്റ്യൻസ് ചെയ്ത് കൊടുക്കണം എന്നാണോ പറഞ്ഞത് ക്ലാസ്സിൽ? ഒരിക്കൽ ഓക്കെ മാതാജി. അപ്പൊ ആദ്യത്തെ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇസ്കോൺ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഏതാണ്? ഇപ്പൊ മാതാജി പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഓപ്ഷൻ ആണ് https iskonmangaluru.com. അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. താഴെയുള്ള വെബ്സൈറ്റ് ഒന്നും അല്ല, നമ്മുടെ വെബ്സൈറ്റ് ഇതാണ്. അത് നമ്മൾ കറക്റ്റ് ആൻസർ ആയി ക്ലിക്ക് ചെയ്തിട്ട് ചെക്ക് എന്ന് കൊടുക്കുന്ന സമയത്ത് ഗ്രീൻ വന്നാൽ നമ്മുടെ ആൻസർ കറക്റ്റ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആൻസർ തെറ്റാണ്. റെഡ് വരുവാണെങ്കിൽ തെറ്റാണ്. അപ്പൊ ഗ്രീൻ വന്നു, അപ്പൊ ഈ ആൻസർ കറക്റ്റ് ആണ് എന്നുള്ള ഫീഡ്ബാക്ക് നമ്മൾക്ക് ഇവിടെ വന്നു, കറക്റ്റ് ആണ് എന്നുള്ളത്. ഇപ്പൊ തന്നെ ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെ സൗകര്യമായിരിക്കും. അതെ, പാർട്ടിസിപ്പൻസ് ഇപ്പൊ തന്നെ നിങ്ങൾ എല്ലാവരും ഇതിനോടൊപ്പം മാതാജി ചെയ്യുന്നതിനോടൊപ്പം എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് നാളെ വളരെ എളുപ്പത്തിൽ, നാളത്തെ അധ്യായം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു തവണ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വിഷമമൊന്നുമില്ല. നേരിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റിന്റെ പേജിലേക്ക് കയറാൻ സാധിക്കും. ഇപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മുടെ വെബ്സൈറ്റിന്റെ ID എന്താണ്, അതായത് വെബ്സൈറ്റിന്റെ ലിങ്ക് ഏതാണെന്ന് ചോദിക്കുന്നത്. അപ്പൊ അത് നമ്മൾ കറക്റ്റ് ആയി കൊടുത്തു എന്ന് വെച്ചാൽ നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങളുടെ ഇസ്കോൺ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്ന് പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൻസർ തെറ്റാവും. അപ്പൊ അതിനു മുൻപ് തന്നെ നമ്മുടെ ഇസ്കോൺ രാധാ ഗോവിന്ദ ടെമ്പിളിന്റെ യൂട്യൂബ് ചാനലാണ് ഇപ്പൊ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ, കാണുന്നുണ്ടല്ലോ അല്ലെ സ്ക്രീന്? ഇതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ. ഇപ്പൊ ഇതിൽ നോക്കിന്ന് വെച്ചാൽ ഇപ്പൊ പോകുന്ന എല്ലാ ലൈവ് ക്ലാസ്സസും കാണാൻ പറ്റും. ആദ്യം കാണുന്നത് നമ്മുടെ ബാച്ച് 21 ഭഗവത്ഗീത 18 days മലയാളം 7 PM ഓറിയന്റേഷൻ. അതാണ് ആദ്യം കാണുന്നത് നമുക്ക്. പിന്നെ അതിനുശേഷം ഭഗവത്ഗീതയുടെ വേറെ ലാംഗ്വേജസിന്റെ എല്ലാം ക്ലാസ്സസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ലൈവ് ഷോ കാണാം. ഇപ്പൊ അവിടെ നടക്കുന്ന ആരതികള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ കാണാൻ പറ്റും. ഇപ്പൊ നമ്മുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ യൂട്യൂബ് ലൈവ് സ്ട്രീമിങ്ങിന്റെ ലിങ്ക് ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ എല്ലാ ലൈവ് അപ്ഡേഷൻസും രാവിലെ നേരത്തെ 4:30 ആരതി മുതൽ രാത്രി വരെയുള്ള ഓരോ പ്രോഗ്രാമിന്റെയും യൂട്യൂബ് ലിങ്ക് യൂട്യൂബിന്റെ ഇത് ലൈവ് സ്ട്രീമിംഗ് ആയി പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എപ്പോ കയറിയാലും അതിനുള്ളത് ലൈവായിട്ട് കാണാം. അപ്പൊ ഈ യൂട്യൂബ് ലിങ്ക് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് തന്നെ പറയണം. അപ്പൊ അതാണ് യൂട്യൂബ് ലിങ്ക് ഞാൻ ഇതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യല്ലേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ എല്ലാവരും. ഇവിടെ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ അടിച്ച് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്തി എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ എല്ലാ നോട്ടിഫിക്കേഷൻസും കറക്റ്റ് ആയിട്ട് വരും. അപ്പൊ അതാണ് സബ്സ്ക്രൈബ് ചെയ്യേണ്ട വഴി. അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ അതെ https യൂട്യൂബ് ഇസ്കോൺ രാധാ ഗോവിന്ദ എന്നതിലേക്ക് പോയി സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആ ആൻസർ കഴിഞ്ഞു. അത് കറക്റ്റ് ആയി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. നമ്മുടെ ഫേസ്ബുക്ക് പേജിനെ കുറിച്ച് ചോദിക്കുകയാണ്. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് പിന്തുടരുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജ്. രാധാ ഗോവിന്ദ ടെമ്പിളിന്റെ, നമ്മുടെ ഇസ്കോൺ ടെമ്പിളിന്റെ, ഇസ്കോൺ മാംഗ്ലൂര്. മാതാജി പറഞ്ഞ പോലെ ഇസ്കോണിന്റെ തന്നെ നമുക്ക് നിറയെ മാംഗ്ലൂരും ബാംഗ്ലൂരും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിലൊരു കൺഫ്യൂഷൻ വരരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇതാണ് നമ്മുടെ
മാംഗ്ലൂരു ടെമ്പിളിന്റെ ഇസ്കോൺ രാധാ ഗോവിന്ദ ടെമ്പിൾ മംഗളൂരു എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ലിങ്കിൽ തന്നെ കയറി, അതിന്റെ ലിങ്കും ഞാനിപ്പോ ഗ്രൂപ്പിൽ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഗ്രൂപ്പിൽ വീണ്ടും ഇടാം ഞാൻ വൈകുന്നേരം ഇത് ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പൊ അതിൽ കയറിയെന്ന് വെച്ചാൽ നമുക്കിത് നമ്മുടെ എല്ലാം ഇപ്പൊ ഈ കാണുന്ന പോലെ തന്നെ എല്ലാ അപ്ഡേഷൻസും കുറെ ലൈവും ഇതിൽ വരുന്നുണ്ട്. ഇന്നത്തെ ആരതിയുടെ ഫോട്ടോ ആണ്, ഇന്ന് പകലുണ്ടായിരുന്ന ആരതിയുടെ ഭഗവാനെ അലങ്കരിച്ച ഫോട്ടോ ആണ് ഈ കാണുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും കാണാൻ പറ്റുന്നത് കൊണ്ട് ഫേസ്ബുക്ക് പേജ് നമ്മൾ ഫോളോ ചെയ്യണം. അപ്പൊ ഇതിൽ നമ്മൾ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, ഇസ്കോൺ മംഗളൂരു വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾ ക്വിസിനായി എൻറോൾ ചെയ്തിട്ടുണ്ടോ? കാരണം ഇപ്പൊ നമ്മൾ എൻറോൾ ചെയ്യുവാണല്ലോ. അപ്പൊ ചെയ്തതിന് ശേഷം തീർച്ചയായും എൻറോൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അതെ, ഈ ലിങ്കിൽ പോയി എൻറോൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് ക്ലിക്ക് ചെയ്തു വെച്ചാൽ അത് നമ്മുടെ ഉത്തരവായി. മാതാജി, ഒരു ക്വസ്റ്റ്യൻ ചാറ്റിൽ വന്നിട്ടുണ്ട്. എൻറോൾ ചെയ്യുമ്പോൾ ഇൻവാലിഡ് ആയിട്ട് പോകണമെന്ന്. യൂസർ നെയിം ഇൻവാലിഡ് ആവുന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും ചിലപ്പോ. അല്ല, ഇപ്പൊ രജിസ്റ്റർ അത് ആരാ ഡൗട്ട് അയച്ചു എന്ന് വെച്ചാൽ അവരൊന്ന് അൺമ്യൂട്ട് ചെയ്യായിരുന്നു മാതാജി. എന്താ കംപ്ലൈന്റ് വരുന്നത് നോക്കാനേ. യൂസർ നെയിം ഇൻവാലിഡ് എന്ന് കാണിക്കുന്നു. യൂസർ നെയിം ഇൻവാലിഡ് ആണെങ്കിൽ ആക്ച്വലി നിങ്ങൾ ഈ യൂസർ നെയിം ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഇതിപ്പോ വേണമെങ്കിൽ 2ാം പ്രാവശ്യം രജിസ്റ്റർ ചെയ്യായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും യൂസർ നെയിമോ ഇല്ലെങ്കിൽ പാസ്വേഡോ എന്തെങ്കിലും തെറ്റായി അടിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ക്യാപിറ്റൽ ലെറ്ററിന് പകരം സ്മോൾ ലെറ്റർ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവും. അത് ഒന്നുകൂടെ ട്രൈ ചെയ്യുക കറക്റ്റ് ആയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻഡിവിജ്വലി മെസ്സേജ് അയച്ചാൽ മതി, ഞാനത് ശരിയാക്കി തരാം. ഡയറക്ട്ലി വെബ്സൈറ്റ് കയറി ശരിയാക്കി തരാം. അശ്വതി മാതാജി കൈ കാണിച്ചാൽ ഞാൻ മാതാജി അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിക്കും. മാതാജി, അശ്വതി മാതാജി സൂര്യ മാതാജിയോട് ഇപ്പോൾ തന്നെ ചോദിച്ചോളൂ. അശ്വതി മാതാജി നമ്മുടെ പഴയ ഡിവോട്ടിയാണ്. അപ്പൊ മാതാജി ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടില്ല. മാതാജി പറയൂ. 4 ഡേയ്സിൻ്റെതുണ്ടല്ലോ, അത് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതുകൊണ്ടാ മാതാജി, ഓൾറെഡി മാതാജി ചെയ്തത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. അപ്പോ ആ പഴയ യൂസർ നെയിം തന്നെ ഇട്ടാ മതി കേട്ടോ. അനുവിന്ദ ബാലൻ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് നമ്മുടെ ചോദ്യം എന്താന്ന് വെച്ചാൽ അതന്നെ, നമ്മൾ ഇപ്പൊ പോയി വെബ്സൈറ്റിൽ ക്വിസിന് വേണ്ടി എൻറോൾ ചെയ്തു. ശേഷം നമ്മുടെ എന്താന്ന് വെച്ചാൽ ക്ലാസ് സമയമാറ്റങ്ങൾ, ക്വിസ് പ്രശ്നങ്ങൾ, ഇതുപോലെ ക്വിസും കോഴ്സും ആയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആരോടാണ് ചോദിക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ ഇവിടെ കുറെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിലെ അഡ്മിൻ വാട്സപ്പ്, നമ്മുടെ ഗ്രൂപ്പിൽ കുറെ അഡ്മിൻസ് ഉണ്ട്. അമ്മിനി മാതാജിനോട് ചോദിക്കാം, എന്നോട് ചോദിക്കാം, ഇല്ല മീറ്റിംഗിലെ കോഹോസ്റ്റ്. ഇപ്പൊ കോഹോസ്റ്റ് ആയിട്ട് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാവും. അപ്പൊ എന്നോട് ചോദിക്കാം, ഇപ്പൊ ചാറ്റ് ഓപ്ഷനിൽ ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ വോളണ്ടിയർ ചാറ്റ് പിന്തുണ, വെബ്സൈറ്റിൽ കയറി എന്ന് വെച്ചാൽ നമുക്ക് വോളണ്ടിയർ ചാറ്റ് ഉണ്ട്. അത് അങ്ങനെയൊക്കെ നമ്മൾ പോയി ചോദിക്കുന്നതിനെക്കാട്ടിലും ഇപ്പൊ വെബ്സൈറ്റിൽ കയറുമ്പോൾ തീർച്ചയായും ഇംഗ്ലീഷിൽ ചാറ്റ് ചെയ്യണം. അപ്പൊ പിന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പ് അഡ്മിനോട് ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ മാതാജി ചില സമയങ്ങളിൽ ചാറ്റ് ഓപ്ഷൻ എല്ലാവർക്കും പാർട്ടിസിപ്പൻസിനും കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഗ്രൂപ്പിൽ ചോദിക്കാം, അല്ല ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ചോദിക്കാം. അപ്പൊ മുകളിലുള്ള എല്ലാം എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിലൊന്നും തനിത്തനിയായിട്ട് ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതാണ് അതിന്റെ കറക്റ്റ് ആൻസർ. പിന്നെ അടുത്തത് ക്ലാസ്സിൽ പാലിക്കേണ്ട മര്യാദകൾ. ഈ പറഞ്ഞതെല്ലാം തന്നെ ക്ലാസ്സിൽ പാലിക്കേണ്ട മര്യാദയാണ്. പതിവായി ക്ലാസ്സിൽ വരിക, കാരണം 85% അറ്റൻഡൻസ് വേണം നമുക്ക്. ശരിയായ ധാരണയ്ക്കായി നേരിട്ടിൽ അതായത് യൂട്യൂബ് ലിങ്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ക്ലാസ് കാണാതെ ഡയറക്റ്റ് ആയിട്ട് സൂം വഴി തന്നെ കാണാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കറക്റ്റ് ആയിട്ട്, അതായത് ഇപ്പൊ ബുക്ക് പഠിച്ചാൽ മതി അങ്ങനെയൊന്നും വിചാരിക്കാതെ മാക്സിമം സൂം വഴി തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും അസൗകര്യം ഉള്ള സമയത്ത് മാത്രം യൂട്യൂബിലൂടെ കാണാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ ഇതൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറുക. പിന്നെ ഗ്രൂപ്പിൽ നമ്മൾ ചാറ്റ് ഓപ്ഷൻ എല്ലാവർക്കും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വേറെ അഡ്വർടൈസ്മെന്റ് മറ്റു കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്യാതെ ഇതിന് നമ്മുടെ കോഴ്സിന് സംബന്ധമായ കാര്യങ്ങൾ മാത്രം പോസ്റ്റ് ചെയ്യുക. പിന്നെ ക്ലാസ്സിലും ഗ്രൂപ്പിലും ചാറ്റ് ചെയ്യുന്ന സമയത്തോ സംസാരിക്കുന്ന സമയത്തോ സാമാന്യ മര്യാദകൾ പാലിക്കുക. അപ്പൊ അതെല്ലാം അപ്പൊ മുകളിലുള്ള എല്ലാം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഓപ്ഷൻ ഇവിടെയും. മാതാജി, യൂസർ നെയിം ഓൾറെഡി യൂസ്ഡ് എന്ന് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഒരു പ്രഭു അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രഭു ഓൾറെഡി നമ്മൾ ഈ യൂസർ നെയിം ഇട്ട് കൊടുത്തിട്ടുണ്ടോ?
വിഷ്ണു പ്രഭു ഓൾറെഡി ഈ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടോ? ഈ യൂസർ നെയിം ഉപയോഗിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? അല്ല ആദ്യമാണ് വിഷ്ണു എന്നുള്ള പേര് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പൊ പിന്നെ വിഷ്ണു വേണച്ച വിഷ്ണു പ്രഭുജി വേണച്ച പ്രഭുജിയുടെ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തോ. അറ്റെന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ കേസ് ക്യാരക്ടർ കൊടുത്തിട്ട് അറ്റെന്നോ സ്റ്റാർന്നോ കൊടുത്തിട്ട് നമ്പർ വല്ലതും ആഡ് ചെയ്തോളൂ. മാതാജി ഇത് നമ്മുടെ പ്രൊഫൈൽ ഐഡി മാത്രമാണല്ലോ, ഇതിലായിരിക്കും സർട്ടിഫിക്കറ്റ് വരുന്നത്? ഈ പേരിലായിരിക്കും. ഇതില് നമ്മള് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഇതിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ പിന്നെ നമ്മുടെ പേര് എന്താണോ കൊടുത്തിരിക്കുന്നത് ആ പേരിനനുസരിച്ചുള്ളതാണ് നമ്മുടെ പേര് വരിക സർട്ടിഫിക്കറ്റില്. അല്ല നമ്മുടെ യൂസർ നെയിം ഇപ്പൊ വേറെ ഏതെങ്കിലും സിംബൽസ് എല്ലാം കൊടുക്കുകയാണെങ്കിൽ യൂസർ നെയിം ഏത് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പൊ വിഷ്ണു എന്ന് കൊടുത്തിട്ട് @ ഏതെങ്കിലും ഒരു നമ്പർ കൊടുത്താലും മതി. പക്ഷെ നമുക്ക് അതിനുശേഷം അക്കൗണ്ടിൽ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ ക്വിസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ ഓപ്ഷൻ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അപ്പൊ ഇതിപ്പോ അതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അവിടെ നമുക്ക് മാറ്റാൻ പറ്റും. ഇതിപ്പോ ഇവിടെ കണ്ടോ, ഇത് നമ്മുടെ വേറൊരു ഐഡി ഉള്ള പേജാണ്. അപ്പൊ അതിൽ കയറുന്ന സമയത്ത് നമുക്ക് ഇവിടെ യൂസർ നെയിം എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. സോറി, അക്കൗണ്ട് ഡീറ്റെയിൽസ് മാറ്റുക എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ കയറി നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് മാറ്റാം. യൂസർ നെയിമിന് നമ്മുടെ പേര് സർട്ടിഫിക്കറ്റിൽ വരുന്ന പേരിന് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഓക്കെ, ഹരേ കൃഷ്ണ. ഐഫോണിന് ഒരു മാതാജി ചെയ്തിരിക്കുന്നു, ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. എന്താ മാതാജിക്ക് ഇഷ്യൂ വരുന്നതെന്ന് അറിയുന്നില്ല. അതുപോലെ ഈ പേര് കറക്റ്റ് ആയിട്ട് എൻ്റർ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഒരു റൂളാണ് കേട്ടോ. റൂൾ മീൻസ് ഇത് ഇപ്പൊ ഐഫോൺ എന്ന് പറഞ്ഞിട്ടൊന്നും കയറാതെ നിങ്ങളുടെ ഒറിജിനൽ നെയിം വെച്ച് സൂം മീറ്റിംഗിൽ കയറണം എന്നുള്ളതാണ് കേട്ടോ. അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാവരും കയറുന്നതിന് മുമ്പ് അനുവിന്ദ ബാലൻ മാതാജി കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. വളരെ സന്തോഷം. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ക്ലാസ് മെറ്റീരിയലിനെ കുറിച്ചോ ക്വിസിനെ കുറിച്ചോ എന്തെങ്കിലും ഒക്കെ സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പോഴും നമ്മൾ ഈ ക്ലാസ്സിൽ അവസാനത്തെ ചോദ്യോത്തര വരെ എല്ലാ ക്ലാസ്സും കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് അമ്മിണി മാതാജി ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഇടയിൽ കൈ ഉയർത്തി എന്ന് വെച്ച മാതാജി എന്താന്ന് ചോദിക്കും. ചാറ്റ് ബോക്സിൽ ഇടാം. ഇട്ട പോലെ ചാറ്റ് ബോക്സിൽ ഇടാം, അല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടാം. അപ്പൊ ക്വിസ് മെറ്റീരിയലിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ഇതാണ് നമ്മുടെ ക്വിസ് മെറ്റീരിയൽ ലിങ്ക്. നമ്മുടെ ഫസ്റ്റ് ലെവലിന്റെ ക്വിസ് മെറ്റീരിയൽസ് വാങ്ങിക്കുന്നത് ഈ ലിങ്കിലൂടെയാണ്. അപ്പൊ ഇതിൽ നമുക്ക് 6 സാധനങ്ങൾ കിട്ടുന്നുണ്ട് ഒരു പാക്കേജ് ആയിട്ട്. ഭഗവത്ഗീതയുടെ ആസ് ഇറ്റ് ഈസ് യഥാരൂപം എന്നുള്ള ബുക്ക്, പിന്നെ സയൻസ് ഓഫ് സെൽഫ് റിയലൈസേഷൻ. ഇപ്പൊ നമ്മൾ മലയാളം ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ബുക്കുകളെല്ലാം മലയാള പരിവർത്തനമായിട്ട് കിട്ടും. പെർഫെക്റ്റ് ക്വസ്റ്റ്യൻസ്, പെർഫെക്റ്റ് ആൻസേഴ്സ്, പിന്നെ ജപമാല. ഈ കാണുന്ന ഒരു 6 പാക്കേജ് ആയിട്ടാണ് നമുക്ക് ഈ ബുക്ക് കിട്ടുക. 600 രൂപയ്ക്ക് 6 സാധനങ്ങൾ കിട്ടും. ജപമാല, ജപ ബാഗ്, സാക്ഷിമാല, അങ്ങനെ ഈ 6 സാധനങ്ങളാണ് നമുക്ക് ഈ 600 രൂപയ്ക്ക് ഫസ്റ്റ് ലെവലിന് കിട്ടുന്നത്. അപ്പൊ ഈ എന്താ പറയാ റേസർ പേ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിലൂടെയാണ് നമ്മൾ പേ ചെയ്യാം. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാം, ഗൂഗിൾ പേ ഉപയോഗിക്കാം, ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഇത് നമുക്ക് ബുക്ക് വാങ്ങിക്കാനുള്ള ലിങ്കും ഞാനിപ്പോ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. വാങ്ങിക്കുവാണെങ്കിൽ വാങ്ങിക്കാം. കാരണം ഈ ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ്, ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ ചോദ്യങ്ങളും, ക്വിസിലുള്ള ഓരോ ചോദ്യങ്ങളും വരുന്നത്. ബീന മാതാജി റേസ് ആൻഡ് ചെയ്യുന്നുണ്ട്. മാതാജി ഈ പറഞ്ഞതിന്റെ നോട്ട്സ് ഒന്ന് ഇട്ട് തന്നാൽ നന്നായിരുന്നു. മാതാജി ലൈവ് ഉണ്ടല്ലോ, ലൈവ് സ്ട്രീം ഇട്ടിട്ടുണ്ടല്ലോ, ലൈവിൽ പോയി നോക്കിയാൽ മതി കേട്ടോ. കാരണം ഞാൻ വീഡിയോ ട്രിം ചെയ്ത് അയക്കാൻ നോക്കുന്ന സമയത്ത് ഡ്യൂറേഷൻ കൂടുതലാവുന്ന കാരണം എനിക്ക് അയക്കാൻ പറ്റുന്നില്ല. പിന്നെ കുറച്ചായിട്ട് ക്വിസ് രജിസ്റ്റർ ചെയ്യുന്നതിന്റെ കാര്യം, ഈ ഓരോ ലിങ്കിന്റെ ഒക്കെ ഞാൻ തനിത്തനിയാ ഇടുന്നുണ്ട് ഗ്രൂപ്പില്. ക്വിസിലേക്ക് കയറാനുള്ള ലിങ്കും അതെങ്ങനെ ചെയ്യണം എന്നുള്ളതും വഴിയെല്ലാം ഇന്ന് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഗ്രൂപ്പിൽ ഇടുന്നതാണ്. ഇതിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഡെമോ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ എളുപ്പമായിരിക്കും. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ തൊട്ട് നിങ്ങൾക്ക് അത് എളുപ്പമായിരിക്കും എന്ന് വെച്ചിട്ടാണ് ഡെമോ ചെയ്യുന്നത്. അപ്പോ സാധിക്കുന്നവർ ചെയ്യുക, അല്ലാത്തവര് പിന്നീട് നമ്മുടെ ഗ്രൂപ്പിലെ ആ ലിങ്ക് നോക്കിയിട്ട് പിന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. സംശയമുള്ളവർക്ക് സൂര്യമാതാജിയെ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം, അവർ പറഞ്ഞു തരും. ഓക്കെ മാതാജി. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ ക്വിസ് മെറ്റീരിയലിനെ കുറിച്ചുള്ള സംശയങ്ങൾ. അപ്പൊ ഈ പറഞ്ഞ പോലെ മുകളിൽ പറഞ്ഞവ എല്ലാം തന്നെയാണ് നമ്മുടെ അതിനുള്ള ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആൻസർ അതും കറക്റ്റ് ആയി. പിന്നെ ഉള്ള ചോദ്യം, ക്വിസ് എടുക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ നമ്പർ നമുക്ക് ഗ്രൂപ്പിൽ പിന്നെ ഇട്ട് തരാം കേട്ടോ. ഗ്രൂപ്പിൽ ഇട്ട് തരാം മാതാജി, ബീന മാതാജി ഇട്ട് തരാം കേട്ടോ.
ഓക്കെ, ക്വിസ് എടുക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ ഉത്തരം ലഭിക്കും? അപ്പൊ ഈ പറഞ്ഞതെല്ലാം തന്നെയാണ് വാട്സപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന നിർദ്ദേശം. ഇതാണ് ഇപ്പൊ മാതാജി പറഞ്ഞത്. വാട്സപ്പ് പോസ്റ്റ് ഡെയിലി ശ്രദ്ധിക്കുക. അതിൽ നമ്മൾ ഓരോന്നും കാര്യങ്ങൾ, ഇപ്പൊ ഇത് എങ്ങനെ ക്വിസിന് എങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ടത്, എങ്ങനെ കോഴ്സിലേക്ക് പോകേണ്ടത്, ഇത് 7 ദിവസം കഴിയുമ്പോൾ ഡിസപ്പിയറിംഗ് മെസ്സേജ് ഉള്ളത് കൊണ്ട് 7 ദിവസം കഴിയുമ്പോൾ ഈ ക്വിസിന്റെ ലിങ്കും ഇന്ന് പോസ്റ്റ് ചെയ്ത എല്ലാ ലിങ്കും ഡിലീറ്റ് ആയി പോകും. അപ്പൊ അതുകൊണ്ട് ആ 7 ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അല്ല, നിങ്ങൾ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാം. വേറെ എവിടെയെങ്കിലും നോട്ട് പാഡിലോ എവിടെയെങ്കിലും കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ക്ലാസിന്റെ അവസാനത്തെ ചോദ്യോത്തര വേളയിൽ നിങ്ങൾക്ക് ചോദിക്കാം, അല്ല വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം, ഇതെല്ലാം ചെയ്യാം. അപ്പൊ ഇതിനും നമുക്കുള്ള ഓപ്ഷൻ മുകളിലുള്ള എല്ലാം തന്നെയാണ്. നെക്സ്റ്റ്, പുസ്തകങ്ങൾ എങ്ങനെ വിതരണം ചെയ്യും? അപ്പൊ നമുക്ക് ഇതിനുള്ള ഓപ്ഷൻ ആക്ച്വലി ഒന്നേ ഉള്ളൂ. ഇ ബുക്കുകൾ സൗജന്യമാണ്. ഇ ബുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഭഗവത്ഗീത ആസിറ്റീസിന്റെ ഇ ബുക്ക് ഉണ്ട്. പിന്നെ ഇനി അടുത്ത ലെവലിന്റെ ഈശോപനിഷത്തിന്റെ ഒക്കെ ഇ ബുക്ക് സൗജന്യമാണ്. പക്ഷെ അതേസമയം നമുക്ക് ഓർഡറിംഗ് വെബ്സൈറ്റ്, അതാണ് നമ്മളിപ്പോ കണ്ട വെബ്സൈറ്റ്. ആ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് ബുക്സ് വാങ്ങിക്കാം. അപ്പൊ ഇതിന്റെ ഓപ്ഷൻ ഈ ഇ ബുക്കുകൾ സൗജന്യമാണ്, ഓർഡറിംഗ് വെബ്സൈറ്റ് എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. അത് കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മുടെ ലാസ്റ്റ് ചോദ്യം എന്താണ്? ലേൺ ഡാഷിൽ നിന്ന് എനിക്ക് എങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടും? അതിപ്പോ ഞാൻ കാണിച്ചു തരാം. ഈ ക്വിസ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ ഓരോ ക്വിസും കഴിയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സർട്ടിഫിക്കറ്റ് അവിടെ ഡൗൺലോഡ് ആയി കിടക്കുന്നുണ്ടാവും. നമ്മൾ അത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നമ്മുടെ ഡൗൺലോഡ് ആവും. അതിപ്പോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ലേൺ ഡാഷിൽ ക്വിസ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയി ഡൗൺലോഡ് ഓപ്ഷൻ ലഭിക്കും. ഇതാണ് അതിനുള്ള ഉത്തരം. അപ്പൊ ഇത്രയാണ് നമ്മൾ 0 ക്വിസ് എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഫിനിഷ് ക്വിസ് കൊടുത്തു എന്ന് വെച്ചാൽ നമ്മുടെ ഇത് റിസൾട്ട് കംപ്ലീറ്റ് ആയി നമുക്ക് 100 ഔട്ട് ഓഫ് 100 പോയിന്റ്സ് കിട്ടി. അപ്പൊ ഇങ്ങനെ നമ്മുടെ മാർക്കും നമ്മുടെ ക്വിസ് ഓരോ ക്വിസും കഴിഞ്ഞതിന് ശേഷം നമുക്ക് 100 ഔട്ട് ഓഫ് 100 മാർക്ക് കിട്ടും. അത് നിങ്ങൾക്ക് 80ക്ക് കുറവാണെങ്കിൽ ഉടനെ നിങ്ങൾ റീസ്റ്റാർട്ട് ക്വിസ് ചെയ്യണം. കാരണം ഏതെങ്കിലും ഒരു ക്വിസിൽ 80ക്ക് താഴെ മാർക്ക് ഉണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് വരില്ല. പിന്നെ നിങ്ങൾ വീണ്ടും പഴയത് തിരയണം, ഏതിലാണോ എനിക്ക് 80ക്ക് കുറവായത് എന്നുള്ളത് തിരയണം. അപ്പൊ അതിനു മുൻപ് ഈ 80ക്ക് കുറവാണെങ്കിൽ ഉടനെ തന്നെ റീസ്റ്റാർട്ട് ക്വിസ് ചെയ്യാം. ഇനി 0 ഡേ ക്വിസ് കഴിഞ്ഞതുകൊണ്ട് ആരോ കൈ റൈസ് ചെയ്യുന്നുണ്ട്. അമീന മാതാജി 2 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. യൂസർ നെയിം എങ്ങനെ ഉള്ളതാവണം? മാതാജി, നിങ്ങൾ ഇപ്പൊ ബീന, ഇപ്പൊ ഞാൻ എന്റെ യൂസർ നെയിം കൊടുത്തിരിക്കുന്നത് സൂര്യ കെ എന്ന് മാത്രമാണ്. അത് കാണുന്നുണ്ടായിരുന്നില്ലേ അവിടെ? സൂര്യ കെ എന്ന് മാത്രമാണ് ഞാൻ എന്റെ യൂസർ നെയിം. ഇപ്പൊ ഇത് ഞാനിപ്പോ പറഞ്ഞുതരാവേ. ഇപ്പൊ മൈ അക്കൗണ്ടിൽ പോയിട്ട് എഡിറ്റ് പ്രൊഫൈൽ, ആദ്യം വിഷ്ണു പ്രഭുജി ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ബീന മാതാജി ശ്രദ്ധിച്ചോളൂ. അപ്പൊ മൈ അക്കൗണ്ടിൽ നമുക്ക് എഡിറ്റ് പ്രൊഫൈൽ എന്നുണ്ടാവും. ഈ മൈ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാണ് എഡിറ്റ്. ഇപ്പൊ ആക്ച്വലി എന്റെ യൂസർ നെയിം എന്ന് പറയുന്നത് സൂര്യ കെ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ എഡിറ്റ് പ്രൊഫൈലില് ഈ പ്രൊഫൈൽ കൊടുത്തിരിക്കുകയാണ്, സൂര്യ കുട്ടൻ എന്ന് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ മാത്രമേ ആ നെയിം എന്റെ സർട്ടിഫിക്കറ്റിൽ വരുള്ളൂ. അല്ല, ഇപ്പൊ ഞാൻ സൂര്യ കുട്ടൻ അല്ലാതെ വേറെ എന്തെങ്കിലും പേര് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോ ഈ സൂര്യ കുട്ടന് പകരം ഞാൻ വെറുതെ സൂര്യ ടി എന്ന് പറഞ്ഞിട്ട് ഒരു പേര് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് ഈ പേരേ വരുള്ളൂ, സൂര്യ ടി എന്നുള്ള പേരേ വരുള്ളൂ. അപ്പൊ ഞാനിതിപ്പോ എങ്ങനെ കാണിച്ചിരുന്നെന്ന് വെച്ചാൽ, നമ്മുടെ ഓൾ കോഴ്സസിൽ പോവുക. ഇപ്പൊ നമ്മൾ 0 കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നമ്മൾ 0 കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ കംപ്ലീറ്റഡ് എന്നൊരു ഗ്രീൻ മാർക്ക് വരും. നമ്മൾ എൻറോൾ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അതെല്ലാം ബ്ലൂ ആയിട്ട് ഇങ്ങനെ ആയിരുന്നു. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കംപ്ലീറ്റഡ് എന്ന് വന്നു. അപ്പൊ നമ്മൾ ഫസ്റ്റ് ലെവൽ ക്വിസിലോട്ട് പോവുകയാണ്. അതായത് ലെവൽ 1ന്റെ ആദ്യത്തെ ക്വിസ്. നാളത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മാത്രം, ഓരോ ദിവസത്തെയും ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മാത്രം അറ്റൻഡ് ചെയ്യേണ്ടതാണ് ഈ ക്വിസുകൾ. അപ്പൊ മാതാജിയുടെ ക്ലാസ് കഴിഞ്ഞ ഉടനെ മാക്സിമം അപ്പൊ തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അപ്പൊ നമുക്ക് ആൻസേഴ്സ് മറക്കില്ല. അപ്പൊ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇപ്പൊ ഇവിടെ ഒരു സർട്ടിഫിക്കറ്റ് വന്ന് കിടപ്പുണ്ട്. അപ്പൊ ഈ എന്റെ എല്ലാ കോഴ്സും കംപ്ലീറ്റ്, ഈ കോഴ്സിലെ എല്ലാ അധ്യായങ്ങളും ഞാൻ ചെയ്തത് കൊണ്ടാണ് ഇവിടെ എല്ലാം യെല്ലോ മാർക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഓറഞ്ച് മാർക്ക് കണ്ടോ? ഈ ഓറഞ്ച് മാർക്ക് വന്നാൽ അതിനർത്ഥം ഞാൻ ആ ക്വിസ് കംപ്ലീറ്റ് ചെയ്തു എന്നർത്ഥം. ഇപ്പൊ ഇതേ ഞാൻ മലയാളം അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് ആണ് എടുക്കുന്നതെങ്കിൽ, ഇപ്പൊ ഞാൻ തെലുങ്കാണ് എടുക്കുന്നതെങ്കിൽ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടെ എല്ലാം എനിക്ക് വെറും ഒരു റൗണ്ട്, ചെറിയൊരു സർക്കിള്, അത്രയും തെളിവില്ലാത്ത ഒരു സർക്കിൾ മാത്രമാണ് കാണുന്നത്. ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ആ ക്വിസ് നിങ്ങളുടെ കംപ്ലീറ്റഡ് അല്ല എന്നർത്ഥം. അല്ല, നിങ്ങൾക്ക് ആ യെല്ലോ കളർ ബോക്സ് ആണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ക്വിസ് കംപ്ലീറ്റഡ് ആണ്. അപ്പൊ ആ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് എന്നുള്ള ഇങ്ങനെ ഒരു ചെറിയ സിമ്പിൾ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ആയി കിടക്കും. അടുത്ത പേജിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ആയി കിടക്കും.
ഇപ്പൊ ഞാൻ സൂര്യ TTT എന്നാക്കിയത് കൊണ്ട് എന്റെ പേര് സൂര്യ TTT എന്നാ വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് പേരാണോ ആ എഡിറ്റ് പ്രൊഫൈലിൽ കൊടുക്കുന്നത് ആ പേരെ നമുക്ക് അവിടെ സർട്ടിഫിക്കറ്റിൽ വരുള്ളൂ. നമ്മൾ ഒരു പേരും കൊടുക്കാതെ എഡിറ്റ് പ്രൊഫൈലിൽ കൊടുക്കാതിരുന്ന നമ്മുടെ പേര് വല്ല ആൽഫബറ്റ് NDP അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ആൽഫബറ്റ് നമ്പർ എല്ലാം ചേർന്നിട്ട് വരും. അപ്പൊ ഈ എഡിറ്റ് പ്രൊഫൈലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എഡിറ്റ് പ്രൊഫൈൽ നമ്മൾ തീർച്ചയായും ചെയ്യണം. അപ്പൊ അത് ഒരിക്കൽ കൂടെ പറയാം, മൈ അക്കൗണ്ടിൽ എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ഇത് നമ്മുടെ യൂസർ ID. ഇപ്പൊ യൂസർ ID പറഞ്ഞിരുന്നല്ലോ, സൂര്യ K എന്നാണ് ഞാൻ യൂസർ ID കൊടുത്തിരിക്കുന്നത്. എന്ത് വേണം കൊടുക്കാം, വല്ല നമ്പേഴ്സ് @ എന്ന് പറഞ്ഞിട്ട് എഴുതാൻ കൊടുക്കാം, സ്റ്റാർ കൊടുക്കാം. അപ്പൊ നമ്മുടെ എഡിറ്റ് പ്രൊഫൈൽ കറക്റ്റ് ആയിട്ട് പേര് കൊടുത്താൽ മാത്രമേ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ ആ പേര് വരുള്ളൂ. അപ്പൊ ഇനി ഇതിൽ സംശയം ഉണ്ടാവില്ല വിചാരിക്കുന്നു. ക്വിസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പേര് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പേര് അവിടെ അപ്ഡേറ്റ് ആവുള്ളൂ. അപ്പൊ പേര് അപ്ഡേറ്റഡ് ആയി. ഇപ്പൊ ഞാൻ ക്വിസ് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ കറക്റ്റ് ആയിട്ട് എന്റെ പേര് വന്നിട്ടുണ്ടാവും. അത് കാണിച്ചു തരാം. അല്ല, ക്വിസ് അല്ല, സർട്ടിഫിക്കറ്റ് ഓപ്പൺ ഇപ്പൊ ഞാൻ ക്വിസ് ഓപ്പൺ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പൊ എനിക്ക് കറക്റ്റ് ആയിട്ട് എന്റെ പേര് തന്നെ വന്നിട്ടുണ്ടാവും. കാരണം ഞാൻ പേര് മാറ്റി. ഓക്കെ, ഇനിയിപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടോ ഇതില്? ഡൊണേറ്റ്, ഇനി അടുത്തതൊരു ഡൊണേഷൻ ഓപ്ഷൻ ഉണ്ട്. അല്ല, നമ്മുടെ ഇസ്കോന്റെ വെബ്സൈറ്റ് എടുത്തിട്ട് അമ്പലത്തിന്റെ സൈറ്റും കാണിക്കണം. അമ്പലത്തിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കൈ കാണിക്കൂ. ഞാൻ രാഹുൽ പ്രഭു, എന്താ ചോദിക്കാനുള്ളത്? രാഹുൽ അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേഷ്ണ മാതാജി, ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയായിരുന്നു. ഞാൻ ഇപ്പം ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഓൾറെഡി രജിസ്റ്റർ ചെയ്തായിരുന്നു. അന്നേരം ഇനി വീണ്ടും ഞാൻ എന്താ ചെയ്യണ്ടേ? ഇനി രജിസ്റ്റർ ചെയ്യേണ്ട പ്രഭുജി, അത് മതി. ഓൾറെഡി രജിസ്റ്റർ ചെയ്തതുകൊണ്ട് ക്വിസിനല്ലേ രജിസ്റ്റർ ചെയ്തത്, അപ്പൊ രജിസ്റ്റർ ചെയ്യണം. അടുത്തത് ആ ക്വിസിനാണോ അല്ല വേറെ എന്തിനാ രജിസ്റ്റർ ചെയ്തത്? ഇതിനേക്ക് ഈ ഗ്രൂപ്പിലേക്ക് അംഗമാകാൻ വേണ്ടിട്ട് നമുക്കൊരു ലിങ്ക്. അത് വേറെ ഇത് വേറെ. ഗ്രൂപ്പിൽ ചേരാൻ വേണ്ടിട്ട് രജിസ്റ്റർ ചെയ്തത് നിങ്ങൾ 18 ദിവസത്തെ കോഴ്സിനുള്ള രജിസ്ട്രേഷൻ ആണ്. ക്വിസ് ചെയ്യണമെങ്കിൽ ഇപ്പൊ മാതാജി കാണിച്ച മാതിരി ആദ്യ വെബ്സൈറ്റിൽ പോയിട്ട് ഇസ്കോൺ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരു വെബ്സൈറ്റിൽ പോയിട്ട് അതിൽ ക്വിസസ് ഉണ്ടാവും അല്ലേ മാതാജി? അതിലല്ലേ മാതാജി? ഞാൻ വേണമെങ്കിൽ ഇട്ട് തരാം. അതിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണം. അതിൽ ഗ്രൂപ്പിലിടാം പ്രഭു, ഇതിന്റെ ഡീറ്റെയിൽസ് ഗ്രൂപ്പിലിടാം. ആ ലിങ്കിലൂടെ പോയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ക്വിസിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ മാതാജി വേറൊരു കാര്യത്തിലേക്ക് പോകും. ബീന മാതാജി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അൺമ്യൂട്ട് ചെയ്തോളൂ. ബീന മോഹൻ. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ സ്പീഡ് കുറച്ച് കൂടിയതാണോ പ്രായത്തിന്റെ കൊണ്ടാണോന്ന് അറിയില്ല, ഒപ്പം ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതിൽ എന്താ വെച്ചാല് യൂസർ നെയിം നമ്മളെ പറഞ്ഞിപ്പോ മനസ്സിലായി, നമ്മളെ പേര് കൊടുക്കണം എന്നുള്ളത്. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ താഴെ തന്നെ നമുക്ക് വീണ്ടും പേര് ചോദിക്കുന്നില്ലേ? ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമും ഒക്കെ ചോദിക്കുന്നുണ്ടല്ലോ, ഇല്ലേ? അത് റിപ്പീറ്റ് ചെയ്യാനായിട്ട്, കൺഫേം ചെയ്യാനായിട്ട്, അത് കൺഫേം ചെയ്യാൻ വേണ്ടിട്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് പിന്നെ ഇമെയിൽ ID ആണ് മാതാജി ചോദിക്കുന്നത്. അപ്പൊ ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാല് പാസ്വേഡ് ഞാൻ കൊടുക്കുമ്പോ ആ പാസ്വേഡ് എറർ എന്നാണ് വരുന്നത്. അപ്പോ അതെന്താ? പിന്നെ ഞാൻ ഫോർഗോട്ട് പാസ്വേഡ് പറഞ്ഞിട്ട് കൊടുത്തു നോക്കി, പക്ഷെ അത് ശരിയാവുന്നില്ല. അപ്പോ അതാണ്, മോനൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇത് ശരിയായി കിട്ടാൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. മാതാജി പാസ്വേഡ് കൊടുത്തത് മെയിൽ ID പാസ്വേഡ് ആണോ കൊടുത്തത്? അതെ. അതായത് ഞാൻ എഴുതിയ മെയിൽ ID പാസ്വേഡാ കൊടുത്തത്. പക്ഷെ അത് പറയുന്നു 5 months മുന്നേ അത് എന്താ പറയാ മാറിയണു എന്നാണ് പറയണത്. പക്ഷെ ആ മാറിയത് ഞാൻ നോട്ടിൽ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ നോക്കി നോക്കുമ്പോൾ മാതാജി ആ പാസ്വേഡ് കൊടുക്കണ്ട. ക്വിസിന് വേണ്ടിയിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയാൽ മതി എന്നാണ് പറയുന്നത്. ആണോ? അപ്പൊ ജിമെയിൽ നമ്മൾ ദിവസം യൂസ് ചെയ്യണതല്ലേ, അത് നമ്മൾ കൊടുക്കണ്ട. അപ്പൊ മെയിൽ ID മാറ്റണോ? മെയിൽ ID മാറ്റണോ? ID മാറ്റണ്ട, പാസ്വേഡ് മാത്രം മാതാജി ഇതിനനുസരിച്ചിട്ടുള്ള ഒരു ഇപ്പൊ UG 18 അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. UG at 18 days അങ്ങനെയൊക്കെ കൊടുത്താൽ മതി. അതെയോ? അപ്പൊ മെയിൽ ID അതന്നെ കൊടുക്കാം, പാസ്വേഡ് മാത്രം മാറ്റി നോക്കാം അല്ലെ? ശരി മാതാജി, ഹരേ കൃഷ്ണ. ഞാൻ ചെയ്തു നോക്കട്ടെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സൂര്യ മാതാജിയുടെ നമ്പർ ഒന്ന് തരണേ, എന്നാ കോണ്ടാക്ട് ചെയ്യാലോ. അത് ഗ്രൂപ്പിലിടാം മാതാജി. ആയിക്കോട്ടെ, മതി. ഹരേ കൃഷ്ണ, നമസ്തേ. പത്മകുമാരി
വിനിത മാതാജി ചാറ്റിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നു. ഈ 0 ക്വിസ് കഴിഞ്ഞ ഉടനെ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. 18 അധ്യായങ്ങളുടെ ക്വിസും കഴിഞ്ഞ് 18ാമത്തെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ കേട്ടോ. ഈ ഡേ 0ന്റെ ക്വിസ് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്ന് പരിചയമാവാൻ വേണ്ടി ഞങ്ങൾ കാണിച്ചു തന്നതാണ്. അപ്പൊ നാളെ മുതൽ അധ്യായത്തിന്റെ ക്വിസ് വരും. അത് നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യണം. അതിൽ ഓപ്ഷൻസ് ഉണ്ടാകും. ഇതേപോലെ തന്നെ അത് നിങ്ങൾ എങ്ങനെ ടിക്ക് ചെയ്യണം, എങ്ങനെ ചെക്ക് ചെയ്യണം എന്നെല്ലാം വേണ്ടി നിങ്ങൾക്ക് പരിചയമാകാൻ വേണ്ടി ഇന്നൊരു 10 ക്വസ്റ്റ്യൻസ് കാണിച്ചു തന്നേ ഉള്ളൂ. പത്മകുമാരി മാതാജി പറയൂ, അൺമ്യൂട്ട് ചെയ്യൂ. മാതാജി നമ്മള് എൻറോൾ ചെയ്ത് ക്വിസ് അറ്റൻഡ് ചെയ്ത് മാർക്കും കഴിച്ച് പക്ഷെ 0% കംപ്ലീറ്റ് എന്നേ കാണിക്കുന്നുള്ളൂ. അതെയോ? ലെവൽ 1ന്റെ ചെയ്യണമെങ്കിൽ 0% കാണിക്കില്ല. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ലെവൽ മാത്രം 0 ഡേ അല്ലേ ഇപ്പൊ കംപ്ലീറ്റ് ചെയ്തത്. അതുകൊണ്ട് അങ്ങനെ കാണിക്കുള്ളൂ. ശരി ശരി. 18 അധ്യായങ്ങളിൽ വീണ്ടും ചെയ്യണം. ശരി ശരി മാതാജി. ഓക്കെ മാതാജി. കൃഷ്ണദാസ് പ്രഭു അൺമ്യൂട്ട് ചെയ്തോളൂ. എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം ചെയ്തു. ഇപ്പൊ നേരത്തെ പറഞ്ഞിട്ട് 0% കാണിക്കുന്നത് കംപ്ലീറ്റ് ബട്ടൺ. ഇന്നത്തെ അതില് അക്കൗണ്ട് ചെയ്യില്ല, അതുകൊണ്ടാ. ഇത് 0 ഡേ ആയതുകൊണ്ട്, ഡേ 0 അല്ലേ ഇന്ന്, അതുകൊണ്ട് അങ്ങനെ കാണിക്കും. ശരി ശരി. ഇനി നമുക്ക് ഇസ്കോണിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് അവരുടെ ആക്ടിവിറ്റീസ് നമുക്കൊന്ന് കാണാം. മാതാജി ഷെയർ ചെയ്യൂ. അത് അമ്പലത്തിന്റെ സൈറ്റ്. അമ്പലത്തിന്റെ സൈറ്റ്. ഓക്കെ മാതാജി. അതല്ലേ വെബ്സൈറ്റ് അല്ലേ ആദ്യം നമുക്ക് കാണിക്കേണ്ടത്? ഓക്കെ. വെബ്സൈറ്റ്, ഇസ്കോൺ വെബ്സൈറ്റ്, അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ്. ഇതാണ് ഇസ്കോൺ വെബ്സൈറ്റ് മാതാജി. അതില് അമ്പലത്തിന്റെ സൈറ്റ് ഉണ്ടായിരുന്നു. മാതാജി നേരത്തെ കാണിച്ചപ്പോ വന്നു അത്. വീഡിയോ അല്ലേ? അതെ, വീഡിയോ എന്ന് വെച്ചാ അവര് സൈറ്റ് വാങ്ങിച്ചതിന്റെ അതെ, ഡൊണേഷന്റെ സൈറ്റ് ആണോ അത്? അതെ, ഡൊണേഷന്റെ സൈറ്റിലാ കണ്ടത്. അത് ഇതാ, ഇതല്ലേ മാതാജി? ഇതല്ല, അവര് സൈറ്റ് വാങ്ങിച്ചതിന്റെ, അമ്പലം പണിയാനായിട്ട് സൈറ്റ് വാങ്ങിച്ചു. ആ വീഡിയോ തന്നെയാണ് ഈ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത് തുടക്കം വെച്ച ആ വീഡിയോ പ്ലേ ആവും. വീഡിയോ അല്ല, ഇത് മാത്രമായിട്ടില്ല. ഇല്ല, അത് മാത്രമായിട്ടില്ല മാതാജി. ഇത് 3 മിനിറ്റ് ഉള്ള വീഡിയോ ആണ്. ഇതാണ്. അല്ല, ഇത് സൈറ്റ് മാത്രമായിട്ടും ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഇസ്കോൺ മംഗളൂരു ഇപ്പോൾ അവരൊരു വാടക ഒരു വീട്ടിലാണ് അവർ അമ്പലമായിട്ട് മാറ്റി. അവര് അത് അമ്പലമായിട്ട് മാറ്റി അവിടെ അവർ താമസിച്ച് ഇതെല്ലാം സർവീസ് എല്ലാം സേവയെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ അവരൊരു ഇതൊരു മംഗളൂരുവിൽ തന്നെ കുളായി എന്നുള്ള സ്ഥലത്ത് അവരൊരു സ്ഥലവും വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഒരു അമ്പലം പണിയാനും ഉദ്ദേശിക്കുന്നു. അപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം പറയുകയാണ്. അപ്പൊ ഇതാണ് സ്ഥലം. ഈ സ്ഥലത്ത് അവര് ഒരു അമ്പലം പണിയാൻ, ഭൂമി പൂജയെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ അമ്പലം പണിയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ കോഴ്സ് എല്ലാം ഫ്രീ ആണ്. ആരും ഒന്നും കാശൊന്നും കൊടുക്കേണ്ടതില്ല. പക്ഷെ ആ ഡൊണേഷന്റെ ലിങ്കും കൂടെ ഒന്ന് കാണിച്ചേക്കും മാതാജി. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഈ കോഴ്സ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീനോ എന്തെങ്കിലും സേവ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇവരുടെ ഇസ്കോൺ മംഗളൂരു സൈറ്റ് അതിൽ കയറിയിട്ട് ഡൊണേഷൻ സൈറ്റിൽ കയറുക. മാതാജി ആ ലിങ്ക് കാണിക്കും മാതാജി, ഡൊണേഷൻ സൈറ്റ് എന്നുള്ളത്. ഇപ്പൊ കാണിക്കാം. ഇപ്പൊ ഇവിടെ ഇത് ഓഫർ യുവർ സേവ എന്നുള്ളൊരു ലിങ്കും ഉണ്ടാവും. നിങ്ങൾ മംഗളൂരു സൈറ്റിലേക്ക് കയറുകയാണെങ്കിൽ അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന സേവകൾ ഇതിലൂടെ ചെയ്യാവുന്നതാണ്. പിന്നെ ഇനി മാതാജി ബുക്സിനെ കുറിച്ച്. ബുക്സ് ഇതാ മാതാജി, ബുക്സിന്റെ ഫസ്റ്റ് ലെവലിന്റെ ബുക്സ് ഇതാ. അല്ല, ബുക്സിന്റെ ഫോട്ടോ സഹിതം ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് തന്നെയുണ്ട്. ഒരു മിനിറ്റ് മാതാജി, അത് ആ PPT-ലാണ് ഉള്ളത്. ഞാനിപ്പോ ഓപ്പൺ ചെയ്യാം. ഞാൻ PPT ഓപ്പൺ ചെയ്തോളൂ.
അപ്പോൾ ബുക്സ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം, ഇതാണ് ഭഗവത്ഗീത യഥാരൂപം. കാണുന്നുണ്ടോ എല്ലാവരും? ഇതാണ് ഭഗവത്ഗീത യഥാരൂപം. കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ. സൂര്യമാതാജി കാണുന്നുണ്ടോ ബുക്ക്? കാണുന്നുണ്ടായിരുന്നു മാതാജി, പിന്നെ ഇപ്പൊ അത് പെട്ടെന്ന് പോയി. കാണുന്നുണ്ടായിരുന്നു പക്ഷെ. അതല്ലേ. അപ്പോൾ ഭഗവത്ഗീത യഥാരൂപം പുസ്തകം ഇതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വേറെ പുസ്തകങ്ങൾ ഉണ്ടാകാം ഭഗവത്ഗീതയുടെ, പക്ഷെ ഈ യഥാരൂപത്തിന്റെ വിശേഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പ്രഭുപാദ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് അതിന്റെ ഭാവാർത്ഥം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ സിമ്പിളുമാണ്. നമുക്കത് വായിച്ചു കഴിഞ്ഞാൽ ആ ശ്ലോകം സംസ്കൃത ശ്ലോകമാണ്, നമുക്ക് അതിന്റെ അർത്ഥം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധ്യമാകുകയില്ല. പക്ഷെ പ്രഭുപാദരുടെ, ഇസ്കോൺ ആചാര്യ പ്രഭുപാദരുടെ ആ ഭാവാർത്ഥം നമുക്ക് വായിക്കുമ്പോൾ അത് വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിക്കണമെന്നില്ല. നമ്മൾ 2-3 ദിവസത്തെ ക്ലാസ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ താല്പര്യം വരികയാണെങ്കിൽ അപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വാങ്ങിക്കാം. പക്ഷെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് വളരെ വളരെ ലൈഫ് ലോങ് അത് ഉപകാരപ്രദമായിരിക്കും. കാരണം വളരെ അധികം നമുക്ക് ആ ആത്മീയതയെ കുറിച്ച്, ആധ്യാത്മികതയെ കുറിച്ചുള്ള ഉപദേശങ്ങളും നമുക്ക് അറിവുകളും, പുതിയ പുതിയ അറിവുകൾ പ്രഭുപാദരുടെ ഈ ഭാവാർത്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ 600 രൂപയാണ് അതിന്റെ വില. ഭഗവത്ഗീത മാത്രമല്ല, നേരത്തെ മാതാജി കാണിച്ചു തന്നു ഭഗവത്ഗീത യഥാരൂപം, പിന്നീട് വളരെ 2-3 ചെറിയ പുസ്തകങ്ങൾ. ഇത് ആത്മഗവേഷണം എന്നുള്ള പുസ്തകം, സയൻസ് ഓഫ് സെൽഫ് റിയലൈസേഷൻ, അതുപോലെ 2-3 പുസ്തകങ്ങളും പിന്നീട് ജപിക്കാനുള്ള മാലയും എല്ലാം ചേർത്തിട്ട് നമുക്ക് തരുന്നതാണ് അത്. ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ഒപ്പം നമുക്ക് അത് 3 ലഭിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഭഗവത്ഗീത ക്ലാസ്സിനെ കുറിച്ചോ എന്തിനെ കുറിച്ചോ എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു സങ്കല്പം എടുക്കാം. സങ്കല്പം എന്തെന്നാൽ, മാതാജി ഇത് എടുത്തില്ല, ഞാൻ ഷെയർ ചെയ്യാം സ്ക്രീൻ. ഓപ്പൺ ചെയ്തോണ്ട് ഓറിയന്റേഷൻ മാതാജി അത് ലോഡ് ആവുന്നു. ഞാൻ എടുത്തു മാതാജി. അപ്പോൾ ഇതാണ് പുസ്തകത്തിന്റെ, ഇത് ഡെയിലി ക്വിസ്, ഇത് പുസ്തകങ്ങൾ. ഭഗവത്ഗീത ഇതിപ്പോ ഇംഗ്ലീഷാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സയൻസ് ഓഫ് സെൽഫ് റിയലൈസേഷൻ, പെർഫെക്റ്റ് ക്വസ്റ്റ്യൻസ് ആൻഡ് പെർഫെക്റ്റ് ആൻസേഴ്സ്, ജപമാല. ഇതല്ല എന്നുണ്ടെങ്കിൽ വേറെ 2-3 ഭഗവത്ഗീതയോടൊപ്പം അവൈലബിൾ ആയിട്ടുള്ള പുസ്തകങ്ങൾ എന്താണോ അത് അവർ വെച്ചിട്ട് തരുന്നതാണ്. എല്ലാം പ്രഭുപാദ എഴുതിയിരിക്കുന്നതാണ്, ഭഗവത്ഗീതയോട് സംബന്ധിച്ചിട്ടുള്ളതാണ്. അതെല്ലാം നമ്മൾ വായിക്കുന്നത് ഭഗവത്ഗീത കൂടുതൽ മനസ്സിലാക്കാനായിട്ട് നമ്മളെ സഹായിക്കും. എല്ലാം നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് വേണമോ ആ ലാംഗ്വേജിൽ നിന്ന് വാങ്ങിക്കാം. മലയാളമുണ്ട്, അല്ല ഇംഗ്ലീഷാണ് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ എളുപ്പമുള്ളത്, ഇംഗ്ലീഷ് കൊടുക്കുക. ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട്, ആ ലാംഗ്വേജ് നിങ്ങൾക്ക് എളുപ്പത്തിലുള്ള ഏത് ലാംഗ്വേജ് ആണോ അതനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ അതിന്റെ ലിങ്കും ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, ഇനി ആദ്യം ഇട്ട് തരാം. ഇനി നിങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ സംശയം എഴുതി വെക്കുക. അവസാനം ക്വസ്റ്റ്യൻ ആൻസർ ടൈം ഉണ്ട്, ആ ടൈമിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ ഉത്തരം തരാം. അല്ലെങ്കിൽ അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും അർജന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കൈ കാണിക്കുക, അല്ലെങ്കിൽ ചാറ്റിൽ ഇടുക. അല്ല ഇതൊന്നും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ സൂര്യമാതാജിയോ എന്നെയോ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ഞങ്ങളുടെ നമ്പറും ഗ്രൂപ്പിലുണ്ട്, നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ക്ലാസ് മര്യാദകൾ എന്ന് കൊടുത്തിരിക്കുന്നു. കാരണം എല്ലാവരും മര്യാദകൾ നമ്മൾ പാലിക്കുന്നവരാണ്. എങ്കിലും പറയുകയാണ്, 5 മിനിറ്റ് മുമ്പേ ക്ലാസ്സിൽ വേഗം ചേരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുകൂടാതെ നാളെ തൊട്ട് ഞാൻ സാധാരണ ക്ലാസ് എടുക്കുന്നത് 7 മുതൽ 8 വരെ. പക്ഷേ ശ്ലോകങ്ങൾ വായിക്കാനായിട്ട് എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്, ശ്ലോകം വായിച്ച് പഠിക്കാനും ആഗ്രഹമുണ്ട് എന്ന്. അപ്പോൾ ശ്ലോകം നിങ്ങൾക്ക് വായിക്കാനായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് മുന്നേ ചേരുക. കാരണം ഓരോ അധ്യായത്തിലും ഒരു 40 ശ്ലോകം വെച്ചുണ്ട്. പക്ഷെ നമുക്കൊരു 20 ശ്ലോകമാണെങ്കിൽ നമുക്ക് ഞാൻ വായിച്ചു തരാം, നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അതിനൊരു 20 മിനിറ്റ് എന്തായാലും എടുക്കും. അപ്പോൾ 6:35 6:40 ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് ശ്ലോകം ഒരു ദിവസവും ഒരു 20 ശ്ലോകമാണെങ്കിലും നമുക്ക് വായിക്കാൻ പഠിച്ചിട്ട് പോകാം. അപ്പോൾ കാരണം ക്ലാസ് സമയത്ത് അത് സാധ്യമാകില്ല. 7 തൊട്ട് 8 വരെ 1 മണിക്കൂർ ഒരു അധ്യായം നമുക്ക് തീർക്കണം. അതുകൊണ്ട് ആ സമയത്ത് ശ്ലോകം പഠിക്കാൻ സാധ്യമാവില്ല. അപ്പോൾ അതിനു മുൻപ് ചേരുകയാണെങ്കിൽ ഒരു 20 മിനിറ്റ് നമുക്ക് ശ്ലോകം മാത്രം വായിക്കാൻ പഠിച്ചിട്ട് പോകാം.
അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ വരേണ്ടി വരും. അല്ല ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ശരി, 7 മണിക്ക് 7-ന് ഒരു 5 മിനിറ്റ് മുന്നേ ചേരുകയാണെങ്കിൽ എല്ലാവരുടെയും അറ്റൻഡൻസ് കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. കാരണം നമ്മൾ ക്ലാസ് തുടങ്ങുന്നത് പ്രീവിയസ് ഡേയിലെയും തലേ ദിവസത്തെ കുറച്ച് നമ്മളൊരു റിപ്പീറ്റ് ചെയ്തിട്ടാണ് പിന്നത്തെ ദിവസം അടുത്ത ദിവസത്തെ ക്ലാസ് നമ്മൾ ആരംഭിക്കുക. അപ്പോൾ ഒരു 5 നിമിഷം വേഗം നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് ഫോളോ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് ഞങ്ങളുടെ അഭ്യർത്ഥന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ 18 ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ആദ്യം ഒരു 1-2 ദിവസത്തെ ക്ലാസ് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് മുഴുവൻ ഫിലോസഫിയാണ്, രസമായിട്ട് തോന്നുന്നില്ല എന്നെല്ലാം തോന്നും. പക്ഷേ ഭഗവാന്റെ ഉപദേശങ്ങൾ ഓരോ അധ്യായവും കഴിയും തോറും ഭഗവാന്റെ ഉപദേശങ്ങൾ നമുക്ക് വളരെ വളരെ അർത്ഥവത്തായിട്ടും അത് നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്നതായിട്ടും എല്ലാം നമുക്ക് തോന്നും. ഇതിനു മുൻപ് ക്ലാസ് കേട്ടവരുമായിട്ട് നിങ്ങൾ ചർച്ച ചെയ്താൽ മനസ്സിലാകും. കാരണം 3, 4, 5, 6 എല്ലാം അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് അത് വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് നമ്മൾ ഫോളോ ചെയ്യണം. ഭഗവാന്റെ ഉപദേശങ്ങൾ അത്രയേറെ മഹത്വമുള്ളതാണ്, നമ്മളെ സംബന്ധിക്കുന്നതാണ്, നമുക്ക് വേണ്ടി ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും 18 ദിവസവും നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഭഗവത്ഗീത മുഴുവനും ഒരു തവണയെങ്കിലും നിങ്ങൾ കേട്ടിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ആരും പകുതിക്ക് വെച്ച് അല്ലെങ്കിൽ 2 ക്ലാസ് കഴിയുമ്പോഴൊന്നും വിട്ടുപോകരുത്. സാധിക്കുമെങ്കിൽ ദിവസവും നിങ്ങൾ ശ്രമിക്കണം കേൾക്കാനായിട്ട്. ഇത് പക്ഷേ നമ്മൾക്ക് സാധാരണ നമ്മൾ വിചാരിക്കുന്നത് വളരെ രസകരമായിട്ട് തമാശയെല്ലാം പറഞ്ഞുകൊണ്ട് ക്ലാസ് കേൾക്കുന്നത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വളരെ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും. പക്ഷേ ഭഗവത്ഗീത ഇത് നമ്മളെ സംബന്ധിക്കുന്ന, നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന, ആധ്യാത്മികതയെ സംബന്ധിക്കുന്ന ഒരു അറിവാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അത് നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ കേൾക്കണം. കാരണം ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. അതുകൊണ്ട് ക്ലാസ്സിൽ സ്ഥിരമായിട്ട് ദിവസവും പങ്കെടുക്കാനായിട്ട് അപേക്ഷിക്കുന്നു. പിന്നീട് എല്ലാവരോടും ബഹുമാനത്തോടു കൂടി പെരുമാറുക, അതെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. എങ്കിലും ഇവിടെ അമ്പലത്തിൽ നിന്ന് അങ്ങനെ ഒരു ഉപദേശം തന്നിരിക്കുന്നു എന്ന് മാത്രം. പിന്നീട് ചിലര് ക്ലാസ്സിൽ നമുക്ക് പേര് മനസ്സിലാക്കാനായിട്ട് ഒരു അഭ്യർത്ഥനയുണ്ട്. ചില നിങ്ങളുടെ ലാപ്ടോപ്പിന്റെ അല്ലെങ്കിൽ ഐഫോണിന്റെ എല്ലാം നമ്പർ എല്ലാം ഇടുന്നു പേരിനോടൊപ്പം. അത് മാറ്റിയിട്ട് നിങ്ങളുടെ തന്നെ പേരിടാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. അത് വളരെ നന്നായിരിക്കും. പിന്നെ ദിവസവും ക്വിസ്, അന്നത്തെ ക്വിസ് നിങ്ങൾ അന്നന്ന് തന്നെ അറ്റംപ്റ്റ് ചെയ്യുക. പിന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം വന്നോ അത് ചോദിക്കുക. ക്ലാസ്സുമായിട്ട് അല്ലെങ്കിൽ ആ അധ്യായവുമായിട്ട് ബന്ധപ്പെടാത്ത ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കാതിരിക്കുക. അത് നമ്മുടെ സമയം വെറുതെ വ്യർത്ഥമാക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ അധ്യായത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയങ്ങൾ നിങ്ങൾ തീർക്കുക. അപ്പോൾ 18 ദിവസത്തെ കോഴ്സ് എന്നുള്ളത് ഒരു അടിത്തറ മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഓടിച്ചു പോകേണ്ടി വരും. കാരണം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് അത്രത്തോളമേ തീർക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാലും ഞാൻ പരിശ്രമിക്കും, എല്ലാ തവണയും പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാക്സിമം മനസ്സിലാക്കുവാൻ സാധിക്കുന്ന വിധത്തിൽ പറയാനായിട്ട് പരിശ്രമിക്കാം. പക്ഷെ നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ക്ലാസ് ഒരു തവണയും കൂടെ ചേരാം. അല്ലെങ്കിൽ ലെവൽ 2 ഇതിപ്പോൾ ലെവൽ 1 ആണ് പറയുന്നത് നമ്മൾ 18 ദിവസത്തെ കോഴ്സ്. ലെവൽ 2-ൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസം വെച്ച് ഒരധ്യായം 2 ദിവസം വെച്ച് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതിലും നമുക്ക് ചേരാം ഇത് കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ആരും ക്ലാസ് വിട്ടു പോകരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമ്മളൊരു സങ്കല്പവും കൂടെ എടുത്തിട്ട്, സങ്കല്പം എന്തിനാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനോട് അല്ലെങ്കിൽ നമ്മൾ സ്വയം ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. നമ്മൾ 18 ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ വായിക്കാം. സൂര്യമാതാജി സൂര്യമാതാജി ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. സൂര്യമാതാജി റിപ്പീറ്റ് ചെയ്യും. അത് നിങ്ങൾ എല്ലാവരും, നിങ്ങൾ എവിടെയുണ്ടോ അവിടെ നിങ്ങൾ ഏറ്റു പറയുക. ഞാൻ അൺമ്യൂട്ട് ചെയ്യാം. അപ്പോൾ പേജ് ഷെയർ ചെയ്യണോ? അത് മലയാളത്തിലുണ്ടോ മാതാജി? ഷെയർ ചെയ്യും. അപ്പോൾ സങ്കല്പം നമ്മൾ എല്ലാവരും, ഞാൻ വായിക്കാം, നിങ്ങൾ എല്ലാവരും ഏറ്റു പറയുക. കാരണം
കാരണം നമ്മള് ഒരു നല്ല ആധ്യാത്മിക യാത്രയിലേക്ക് തുടങ്ങുകയാണ്. നാളെ മുതൽ ഒരു ആധ്യാത്മിക യാത്ര. ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ സ്വീകരിക്കാൻ പോകുന്നു. ആ ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് നമ്മൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ അത് വളരെ വളരെ വലിയ ഒരു ഉദ്യമമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യാം, ക്ലാസ്സിൽ പങ്കെടുക്കാം എന്നൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ സൂര്യമാതാജി ഏറ്റു പറയുമോ? ഭഗവത്ഗീതയുടെ എല്ലാ 18 ദിവസത്തെ ക്ലാസ്സുകളിലും ഞാൻ പങ്കെടുക്കുന്നതാണ്. ശ്രീ രാധാ ഗോവിന്ദന്റെയും പ്രഭുപാദരുടെയും ആശീർവാദത്തോടെ ഞാൻ ഈ സങ്കല്പം ചെയ്തെടുക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഒരു മടിയും വിചാരിക്കേണ്ട. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചോളൂ. കാരണം നമ്മൾ ക്ലാസ് 18 ദിവസം നമ്മൾ ഒരുമിച്ചാണ് പെരുമാറുന്നത്. ഞാൻ ക്ലാസ് എടുക്കുന്നു, നിങ്ങൾ കേൾക്കുന്നു. അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാനിപ്പോൾ മ്യൂട്ട് ചെയ്തു, കാരണം വളരെ ഡിസ്റ്റർബൻസ് വരുന്നത് കൊണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലാസ്സിനോടനുബന്ധിച്ച്, ക്വിസിനോടനുബന്ധിച്ച്, അല്ല അവരുടെ വെബ്സൈറ്റിനോടനുബന്ധിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും കൈ കാണിക്കുകയാണെങ്കിൽ ഞാൻ അൺമ്യൂട്ട് ചെയ്യാം, നിങ്ങൾക്ക് ചോദിക്കാം. കാരണം ഇനി 18 ദിവസം നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. ആധ്യാത്മികമായ യാത്രയാണ്. ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുവാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. സംശയം നിങ്ങൾ ചോദിച്ചാൽ മാത്രമേ എനിക്കും അതിനെക്കുറിച്ച് എനിക്ക് സ്വയം മനസ്സിലാക്കാനും നിങ്ങൾക്ക് പറഞ്ഞു തരാനും സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആരും ഒന്നും സംശയം ചോദിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞതെല്ലാം ശരിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. അത് പാടില്ല. കാരണം സംശയം ഉണ്ടാകണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് കൂടുതൽ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. അനുവിന്ദ മാതാജി അൺമ്യൂട്ട് പറയും. നമസ്തേ മാഡം. ഞാന് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടായിരുന്നു. നമ്മളെ ഈ പേര് കൊടുക്കുമ്പോൾ അത് എഡിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നമ്മൾ ഓൾറെഡി നമ്മളെ കറക്റ്റ് പേരും സെക്കൻഡ് നെയിമും കറക്റ്റാ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അത് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യണ്ട, അല്ലെ മാതാജി? സൂര്യ മാതാജി? അതെ മാതാജി, ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം അത് തന്നെയാണോ എഡിറ്റ് പ്രൊഫൈൽ കഴിഞ്ഞ് പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഈ പേര് തന്നെ വരുന്നുണ്ടോ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പേര് മാറി വരും. വേണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ശരി മാഡം, ശരി. പത്മകുമാരി മാതാജി. മാതാജി, ക്ലാസ് തീർന്ന ഉടനെ നമ്മള് ക്വിസിന് ആൻസർ ചെയ്യണോ? എങ്ങനെ? അടുത്ത ദിവസം അന്നത്തെ ക്വിസ് അന്നന്ന് ചെയ്തു കഴിഞ്ഞാൽ നല്ലത് എന്ന് മാത്രം. ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ ചെയ്യണമെന്നില്ല. നിങ്ങൾ സൗകര്യമുള്ളപ്പോൾ അന്ന് തന്നെ ഫിനിഷ് ചെയ്താൽ നന്നായിരിക്കും മാത്രം. അത്ര മാത്രമേ ഉള്ളൂ. ഇല്ല, അടുത്ത ദിവസം രാവിലെ നമ്മൾ ചെയ്യാം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ചിത്ര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പറയും. മാതാജി, ഞാൻ രജിസ്റ്റർ ചെയ്തു. മറ്റേ ഇസ്കോൺ ടെമ്പിളിന്റെ അടുത്ത് കയറിയിട്ട് രജിസ്റ്റർ ചെയ്തു.
ഇനി എന്താ അടുത്തത് എന്താ ചെയ്യണ്ടേന്ന് ഒന്ന് പറഞ്ഞു തരും. മനസ്സിലായില്ലേ അത് കൃത്യമായിട്ട്. ഇനി ക്വിസിന് വേണ്ടിയിട്ടാണോ? ക്വിസിന് പിന്നെ വേറെ എന്തെങ്കിലും നമ്മൾ ചെയ്യാനുണ്ടോ? ബുക്കിന് ഞാൻ ആൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, പേയ്മെന്റും ചെയ്തിട്ടുണ്ടായിരുന്നു ബുക്കിനൊക്കെ വേണ്ടിയിട്ട്. ബുക്കിനൊന്നും ചെയ്യാനില്ല, ക്വിസിന് മാത്രമേ രജിസ്റ്റർ. നിങ്ങളിപ്പോ ക്ലാസ്സിൽ ചേരാനായിട്ട് ഒരു രജിസ്ട്രേഷൻ ഉണ്ട്, പിന്നെ ക്വിസിന് ചേരാനായിട്ട് ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. 2 രജിസ്ട്രേഷൻ. ഇസ്കോൺ മംഗളൂരു പറഞ്ഞിട്ട് അതിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യണ്ടേ? പേര് രജിസ്റ്റർ ചെയ്തല്ലോ, അത് ക്ലാസ്സിന് ചേരാനായിട്ട്. ഇനി ക്വിസിനാണ് രജിസ്റ്റർ ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ക്വിസിന്റെ സൈറ്റിൽ പോകണം. അത് ചെയ്തു കഴിഞ്ഞിരുന്നോ മാതാജി? ക്വിസിന്റെ സൈറ്റിൽ പോയി, പക്ഷെ അതിന് ഇതേമാതിരി എല്ലാം ഫില്ല് ചെയ്യാണ്ടാവോ? അപ്പൊ അതാണ് ഇപ്പൊ കാണിച്ചു തന്നത്. ഒന്നുകൂടെ കാണിച്ചു തരണോ? ഒന്നും കൂടി ഒന്ന് കാണിച്ചു തന്നിരുന്നു വെച്ചാലേ അതൊന്ന് ഒരു ചെറിയൊരു സംശയം വന്നു, അതുകൊണ്ടാണ്. മാതാജി, സൂര്യ മാതാജി. ഓക്കെ മാതാജി, ചെയ്യാം. ബീന മോഹൻ എന്താണ് ചോദിക്കാനുള്ളത്? ഹരേ കൃഷ്ണ മാതാജി, നമസ്തേ. ഞാനിവിടെ ക്വിസിന്റെ സൈറ്റിലൊക്കെ കയറി മെയിൽ ID പാസ്വേഡ് ഒക്കെ കൊടുത്തു. ഐ ആം നോട്ട് എ റോബോട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യണോ? അതെ മാതാജി, ക്ലിക്ക് ചെയ്യണം. അതിന്റെ അടിയിൽ 2 കോളം ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യണം. അതും ക്ലിക്ക് ചെയ്യണം, എന്നിട്ട് രജിസ്റ്റർ കൊടുക്കുക അല്ലേ? അതെ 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 മാതാജി. ഇപ്പൊ മാതാജി ഒന്നും കൂടെ കാണിച്ചു തരുന്നുണ്ട്, കണ്ടോളൂ. ഇത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മള് എന്താ പറയാ, ഇപ്പൊ രജിസ്ട്രേഷൻ കഴിഞ്ഞല്ലേ, ലോഗിൻ ചെയ്യേണ്ട അവിടെയാണ് എത്തിയിരിക്കുന്നത് അല്ലേ? അപ്പൊ ആദ്യം ഞാൻ ഇതിന്ന് ലോഗ് ഔട്ട് ചെയ്യണം, എന്റെ അക്കൗണ്ടിൽ നിന്ന് ലോഗ് ഔട്ട് ചെയ്യണം. ലോഗ് ഔട്ട് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വീണ്ടും ഇങ്ങനെ ലോഗിൻ എന്നുള്ളൊരു ഓപ്ഷൻ. രജിസ്റ്റർ ചെയ്തല്ലോ നമ്മള്, രജിസ്റ്റർ ചെയ്യുന്നത് മിക്കവാറും എല്ലാവരും ചെയ്തു തോന്നുന്നു. പിന്നെ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരും. ലോഗിൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മെയിൽ IDയും പാസ്വേഡ് ഏതാണോ വെച്ചാൽ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഒരു പാസ്വേഡ് ഇട്ട് കൊടുത്തിരുന്നു. ഈ ഫസ്റ്റ് പേജിൽ ഇവിടെ മെയിൽ ID കൊടുത്തതിന് ശേഷം ഒരു പാസ്വേഡ് ഇട്ട് കൊടുത്തിരുന്നു. ആ പാസ്വേഡാണ് കൊടുക്കേണ്ടത്, അത് മാറരുത്. അപ്പൊ ഈ ഐ എം നോട്ട് എ റോബോട്ട്, അത് കഴിഞ്ഞ് 2 ബോക്സ് ക്ലിക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ലോഗിനിൽ പോയിട്ട് ഈ ലോഗിനിൽ നമ്മുടെ മെയിൽ IDയും പാസ്വേഡും ഇട്ട് കൊടുത്ത് നമ്മൾ ലോഗിൻ, ഈ റിമെമ്പർ മീ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് ഓരോ തവണയും ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ലോഗിൻ കൊടുത്തു എന്ന് വെച്ചാൽ നമ്മുടെ ക്വിസ് പേജിൽ ഓപ്പൺ ആവും. അപ്പൊ അതിൽ നമ്മൾ ഓൾ കോഴ്സസ് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ ഹോം പേജ് പോവാം. ഓൾ കോഴ്സസ് പോകുന്ന സമയത്ത് നമുക്ക് ഈ 0 ഡേ ക്വിസ് കാണും. അപ്പൊ ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓൾ പേജിൽ അല്ലെങ്കിൽ ഓൾ കോഴ്സസ് പേജിലേക്ക് പോകണം. ലോഗിൻ ഫുൾ ആയി കഴിഞ്ഞാൽ അടുത്തത് നിങ്ങൾക്ക് പോകേണ്ടത് ഈ മോളിലുള്ള ഈ ഓൾ കോഴ്സസ് എന്നുള്ള ആ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ ക്വിസിന്റെ പേജ് ഓപ്പൺ ആകും. മാതാജി, ഇനി അത് പറയണോ വീണ്ടും? ഇല്ല. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ഭഗവത്ഗീത ഇപ്പൊ 0 ഡേ ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഓരോ ലാംഗ്വേജിലെയും കോഴ്സസ് അവിടെ വരും. അപ്പോൾ നമ്മൾ മലയാളം ആയതുകൊണ്ട് മലയാളം ക്ലിക്ക് ചെയ്യുക. അല്ല നിങ്ങൾക്ക് വേറെ ലാംഗ്വേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം അല്ലേ മാതാജി? ചെയ്യാം മാതാജി. ഇംഗ്ലീഷ് ആണ് നിങ്ങൾക്ക്, മലയാളം നിങ്ങൾക്ക് കേൾക്കാനേ അറിയുള്ളൂ. നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് ഇംഗ്ലീഷ് ആണ് കൂടുതൽ സൗകര്യം എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ചെയ്യാം. കാരണം എല്ലാ ലാംഗ്വേജിലും സെയിം ക്വസ്റ്റ്യൻസ് ആണ്, സെയിം പിന്നെ പ്രൊസീജിയർ ആണ്. അപ്പോ അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആണ്, ഏത് ഭാഷയാണ് കൂടുതൽ പരിചയമായിട്ടുള്ളത് ആ ലാംഗ്വേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുകൊണ്ടാണ് എല്ലാ ലാംഗ്വേജും ഒരേപോലെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇനി ചാപ്റ്റർ വൈസ് നാളെ തൊട്ടേ വരുള്ളൂ. നാളെ തൊട്ട് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക. ഓരോ ദിവസത്തെയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി പ്രധാനമായിട്ട് നമ്മുടെ ഗ്രൂപ്പില് ഇതിന്റെ എല്ലാം ലിങ്ക് സൂര്യമാതാജി ഇടും. അതുകൊണ്ട് ആരും പേടിക്കേണ്ട. ഗ്രൂപ്പിൽ എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള പ്രൊസീജിയർ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. പിന്നീട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, സൂര്യമാതാജിനെ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക അവരുടെ നമ്പർ നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. ഇത് നമ്മുടെ ഫസ്റ്റ് ലെവൽ ക്വിസ് ആണ് മാതാജി. അതിൽ ഫസ്റ്റ് ചാപ്റ്റർ എടുക്കുന്ന സമയത്ത് നമുക്ക് അതിൽ ലെസൺ കണ്ടന്റ് ഇവിടെ കിടക്കുന്നുണ്ടാവും. അതേസമയം നമ്മുടെ മെറ്റീരിയലും കാണുന്നുണ്ടാവും. അപ്പൊ മാതാജി നാളെ ഏത് PPT ആണോ കാണിക്കാൻ പോകുന്നത് അതിന്റെ കണ്ടന്റ് ആണ് ഇവിടെ കിടക്കുന്നത്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ കണ്ടന്റ് ഓപ്പൺ ആയി വരും. അവിടെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ്, ഓൺലൈനായിട്ട് സ്റ്റഡി മെറ്റീരിയൽസ്, പഠിക്കാനുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഈ ക്വിസിനോടൊപ്പമാണ് ഉണ്ടാകുക. ആ ക്വിസിന്റെ ഓരോ അധ്യായത്തിന്റെയും പേജ് തുറക്കുമ്പോൾ
അവിടെ സ്റ്റഡി മെറ്റീരിയൽസും ഉണ്ടാകും, കണ്ടന്റ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സിൽ കാണിക്കുന്ന ആ പ്രസന്റേഷൻ എല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഒരു തവണ കൂടെ നിങ്ങൾക്ക് പഠിക്കാനും സാധിക്കും. അതും ഓപ്ഷൻ ഉണ്ട് ഈ പേജിൽ. ഓക്കെ, ഇപ്പൊ ഒരു എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ താഴെ പറയുന്ന യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഏതെങ്കിലും ഒരു ഉത്തരം നമ്മൾ കൊടുക്കുകയാണ്, അത് തെറ്റോ ശരിയോ ഒന്നും നോക്കാതെ ഒരു ഉത്തരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതവിടെ കറക്റ്റ് ആണെങ്കിൽ അതിനുള്ള എക്സ്പ്ലനേഷൻ താഴെ തന്നെ കൊടുത്തിട്ടുണ്ടാവും. എന്തുകൊണ്ട് അത് കറക്റ്റ് ആയി എന്നുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ടാവും. തെറ്റാണെങ്കിലും അതിനുള്ള എക്സ്പ്ലനേഷൻ നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ. അപ്പോൾ ഇത്രയുമാണ് ക്വിസിനെ കുറിച്ച്. ഇനി ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും സംശയമുണ്ടോ? അല്ല, ശരി, താങ്ക് യു.